ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാം ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാഘി ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനേ നമസ്തേ സരസ്വതി ദേവി ഗൗരവാണി ഉച്ചാരണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഭക്തി സദാചാർ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഷഡ്ഗോസ്വാമി അഷ്ടകത്തില് ആദ്യത്തെ അഷ്ടകം നോക്കി. കൃഷ്ണോ കീർത്തന ഗാന നർത്തന പരോ പ്രേമാമൃതാംഭോ നിധി ധീരാ ധീര ജനപ്രിയോ പ്രിയകരോ നിർമത്സരോ പൂജിതോ ശ്രീ ചൈതന്യ കൃപാഭരോ ഭുവി ഭുവോ ഹരവഹന്താരകോ വന്ദേ രൂപ സനാതനോ രഘുയുഗോ ശ്രീജീവഗോപാലകോ. അടുത്തത് നാനാശാസ്ത്ര വിചാരണൈക നിപുണോ സദ്ധർമ്മ സംസ്ഥാപകോ ലോകാനാം ഹിതകാരിണോ ത്രിഭുവനേ മാന്യോ ശരണ്യാകരോ രാധാ കൃഷ്ണ പദാരവിന്ദ ഭജന നന്ദേന മത്താലികോ വന്ദേ രൂപ സനാതനോ രഘുയുഗോ ശ്രീജീവഗോപാലകോ. അപ്പൊ ഈ ശ്ലോകം നമ്മള് 6 ഗോസ്വാമിമാരും നമുക്ക് വേണ്ടി ചെയ്തു തന്ന വളരെ വലിയ കാര്യമാണ്. അതായത് ഈ 6 ഗോസ്വാമിമാരോടും പ്രണാമം അർപ്പിക്കുന്നു, ആദരവോടെ പ്രണാമം അർപ്പിക്കുന്നു. ആരൊക്കെയാണ് 6 ഗോസ്വാമിമാര്? ശ്രീ രൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമി, ശ്രീ രഘുനാഥ ഭട്ട ഗോസ്വാമി, രഘുനാഥ ദാസ ഗോസ്വാമി, ജീവ ഗോസ്വാമി, ഗോപാല ഭട്ട ഗോസ്വാമി. അപ്പൊ ഈ 6 പേരും എന്താണ് ചെയ്തത്? അവര് ഈ ഗ്രന്ഥങ്ങളെല്ലാം നാനാ ശാസ്ത്ര വിചാരണേക നിപുണോ, എല്ലാ ഗ്രന്ഥങ്ങളും പല പല ഗ്രന്ഥങ്ങൾ സൂക്ഷ്മമായിട്ടാണ് പഠിക്കുന്നത്. അപ്പൊ ആ സൂക്ഷ്മമായി പഠിക്കുന്നതിൽ വിദഗ്ധരാണ്. അപ്പൊ അതിലെല്ലാം പഠിച്ച് അതിന്റെ കൺക്ലൂഷനാണ് നമുക്ക് ഭക്തിയാണ് ഏറ്റവും ഉയർന്നത് എന്ന് സ്ഥാപിച്ചു തന്നു. അപ്പൊ എന്തിനാണ് ഈ സൂക്ഷ്മമായിട്ട് ഈ ഗ്രന്ഥങ്ങളെല്ലാം പഠിച്ചത്? ആർക്കു വേണ്ടിയാണ് ഇതെല്ലാം പഠിച്ചത്? ലോകാനാം ഹിതകാരിണോ ത്രിഭുവനെ, ഈ 3 ലോകങ്ങളിലുമുള്ള മനുഷ്യർക്ക്, എല്ലാ മനുഷ്യരുടെയും പ്രയോജനത്തിനായിട്ട് അവർക്ക് കിട്ടുന്ന ആ ശാശ്വതമായ തത്വം എന്താണെന്ന് സ്ഥാപിക്കാൻ വേണ്ടിയാണ് ഈ ഗോസ്വാമിമാര് വേദഗ്രന്ഥങ്ങൾ സൂക്ഷ്മമായി പഠിക്കുന്നത്. അങ്ങനെ അവർ എല്ലായിടത്തും ആദരിക്കപ്പെടുന്നു. രാധാകൃഷ്ണ പദാരവിന്ദ ഭജനാനന്ദേന മത്താലികോ. അപ്പൊ ഇവര് എപ്പോഴും രാധാകൃഷ്ണന്റെ പാതാരവിന്ദങ്ങളിൽ അതീന്ദ്രിയമായ സ്നേഹ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഈ ആരുടെ ഭാവത്തിൽ? ഗോപി ഭാവത്തിലാണ് ഈ 6 ഗോസ്വാമിമാരും ഗോപിമാരുടെ മാനസികാവസ്ഥയിൽ ആ ഭാവത്തില് ലയിച്ചിരുന്ന അവര് രാധാകൃഷ്ണന്മാരെ അതീന്ദ്രിയമായി സേവനം ചെയ്യുകയാണ്. അപ്പൊ അങ്ങനെയുള്ള ഈ 6 ഗോസ്വാമികളെയും പ്രണാമിക്കുന്നു. ഇത് ശ്രീനിവാസ് ആചാര്യരാണ് ഷഡ്ഗോസ്വാമി അഷ്ടകം രചിച്ചത്. ഹരേ കൃഷ്ണ. നമ്മള് കഴിഞ്ഞ ക്ലാസ്സില് 6 ഗോസ്വാമിമാരില് രൂപ സനാതന ഗോസ്വാമിമാരെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പൊ അവര് എങ്ങനെയാണ് ഈ പേര് ലഭിച്ചത് എന്ന് നമ്മൾ കണ്ടു. സാക്കിർ മാലിക്കും ദബീർ ഖാസുമായിരുന്നു രൂപ സനാതനന്മാർ. സാക്കിർ മാലിക് സനാതന ഗോസ്വാമിയും ദബീർ ഖാസ് രൂപ ഗോസ്വാമി. അപ്പോ അവർ രണ്ടുപേരുമുള്ള ലീലകൾ കഴിഞ്ഞ് ഒന്നിച്ചുള്ള കുറച്ച് കാലഘട്ടം നമ്മൾ കണ്ടു. രണ്ടുപേരും അവിടെ സേവനം ചെയ്തു. പിന്നീട് ആദ്യം രൂപ ഗോസ്വാമിയാണ് അവിടുന്ന് രക്ഷപ്പെട്ടു പോയത്. അത് കഴിഞ്ഞ് സനാതന ഗോസ്വാമി പോയി. അതെങ്ങനെയാണെന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു. അപ്പൊ സനാതന ഗോസ്വാമി പോയതിന് ശേഷം അദ്ദേഹം ചൈതന്യ മഹാപ്രഭുവിനെ കണ്ട ഭാഗം നമ്മൾ പറഞ്ഞിരുന്നു. ചൈതന്യ മഹാപ്രഭുവിനെ കണ്ടു. അങ്ങനെ ചൈതന്യ മഹാപ്രഭുവിനെ കണ്ടപ്പോ അദ്ദേഹം അവസാനം ഇട്ടിരുന്ന ഈ പുതപ്പ് അതുവരെ മാറ്റി. അത് ശ്രീധർ കൊടുത്തിരുന്നതാണ്. അങ്ങനെ അദ്ദേഹം എല്ലാം ഷേവ് ചെയ്തു ശരിക്കുള്ള ഒരു വൈഷ്ണവനായി.
അങ്ങനെ അദ്ദേഹത്തിന് ചൈതന്യ മഹാപ്രഭു നിർദ്ദേശങ്ങൾ കൊടുക്കും. അവിടം വരെയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത് അല്ലെ? ഓർക്കുന്നുണ്ടോ മാതാജി? നമ്മൾ ഇനി പറയാനുള്ളത് 10 നിർദ്ദേശങ്ങളല്ലേ? ഹരേ കൃഷ്ണ. ആർക്കും ഓർമ്മയില്ല? അതെ മാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ. അതെ അതെ, ഹരേ കൃഷ്ണ. അപ്പൊ അദ്ദേഹം കൊടുത്ത നിർദ്ദേശങ്ങൾ ഇതെല്ലാം നമ്മുടെ ചൈതന്യ ചരിതാമൃതത്തിലുള്ളതാണ്. അപ്പൊ 10 നിർദ്ദേശങ്ങൾ നമുക്ക് പെട്ടെന്ന് പറയാം, എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. അതിൽ അദ്ദേഹം ആദ്യം കൃഷ്ണരാജ് കവിരാജ് ഗോസ്വാമിയാണ് ചൈതന്യ ചരിതാമൃതം രചിച്ചത്. അപ്പൊ അദ്ദേഹം ഇത് വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്. എന്താണ് 10 കാര്യങ്ങൾ സനാതന ഗോസ്വാമിക്ക് ചൈതന്യ മഹാപ്രഭു നിർദ്ദേശിച്ചിട്ടുള്ളത്. അതിൽ ആദ്യം അദ്ദേഹം ആത്മാവിനെ കുറിച്ച്, ആത്മാവ് സച്ചിദാനന്ദമാണ് എന്ന് ഉപദേശിക്കുന്നു. പിന്നീട് ഭഗവാന്റെ 3 ശക്തികൾ, തടസ്ഥ ശക്തി, ബഹിരംഗ ശക്തി, അന്തരംഗ ശക്തി. പിന്നെ എന്തുകൊണ്ടാണ് ആത്മാവ് കഷ്ടതകൾ ഈ ഭൗതിക ലോകത്ത് അനുഭവിക്കാനുള്ള കാരണം എന്താണ്? ഭഗവാനെ മറന്ന് ജീവിക്കുന്നത് കൊണ്ടാണ്. ഭഗവാനെ മറന്ന് മായയിൽ അടിമപ്പെട്ടത് കൊണ്ട് അവരുടെ സ്വരൂപം മറന്നു. ജീവേരെ സ്വരൂപാഹോയ് കൃഷ്ണേരെ നിത്യദാസ്. അത് മറന്ന് ജീവിക്കുന്നത് കൊണ്ടാണ് ഈ കഷ്ടതകൾ അനുഭവിക്കുന്നത്. അപ്പൊ അവിടെ ചൈതന്യ മഹാപ്രഭു ഒരു ഉദാഹരണം പറയും. ഒരു രാജാവ് തന്റെ ഭടന്മാരെടുത്ത് പറയും, ഈ ഒരു കുറ്റവാളിയെ ശിക്ഷിക്കാൻ പറയും. ശിക്ഷ എങ്ങനെയാന്ന് വെച്ചാൽ, ഈ കുറ്റവാളിയുടെ മുഖം ഇങ്ങനെ വെള്ളത്തിൽ 1 മിനിറ്റ് മുക്കി വെക്കും. 1 മിനിറ്റ് വെള്ളത്തിൽ മുക്കി വെച്ചിട്ട് 1 സെക്കൻഡ് ഇങ്ങനെ പൊക്കും. അപ്പൊ എന്താണ്, ആ വെള്ളത്തിൽ നിന്ന് പൊക്കുമ്പോ ശ്വാസം ഇങ്ങനെ വലിച്ചെടുക്കും. അപ്പൊ ഒരു ആശ്വാസം കിട്ടും അല്ലെ? അപ്പൊ ആ 1 സെക്കൻഡ് ആ ശ്വാസം വലിച്ചെടുക്കുമ്പോ കിട്ടുന്ന ആശ്വാസം, അത് മാത്രമാണ്. അതുപോലെയാണ് ഈ ഭൗതിക ലോകത്ത്. ഈ ഭൗതിക ലോകത്ത് ബാക്കി 1 മിനിറ്റ് എന്താണ് ചെയ്യുന്നത്? ആ 1 മിനിറ്റ് മൊത്തവും മുഖം ഇങ്ങനെ വെള്ളത്തിൽ മുക്കി വെച്ചിരിക്കുകയാണ്. ആ അവസ്ഥയാണ്. ഭൗതിക ലോകത്ത് കൂടുതലും നമുക്ക് കഷ്ടതകളാണ്. 1 സെക്കൻഡ് മാത്രം ഇടയ്ക്ക് വല്ല ഒരു സന്തോഷമായാൽ മാത്രമാണ്, അത് മാത്രമേ ഉള്ളൂ സന്തോഷം. അതല്ല ആനന്ദം. ആനന്ദം എന്ന് പറയുന്നത് നമ്മൾ അതീന്ദ്രിയ ആനന്ദവുമായിട്ട് ഇതിനെ ഒന്നും കമ്പയർ ചെയ്യാൻ പോലും സാധിക്കില്ല. കഷ്ടതകളൊന്നും ഇല്ലാതിരിക്കുന്നത് അതല്ല ആനന്ദം എന്ന് പറയുന്നത്. നമുക്ക് ഈ ഭൗതിക ലോകത്ത് കിട്ടുന്ന എല്ലാ സന്തോഷവും വളരെ ക്ഷണികമാണ്. ആ 1 സെക്കൻഡത്തേക്ക് കിട്ടുന്ന സന്തോഷം മാത്രമാണ് അദ്ദേഹം പറയുന്നത്. കൂടാതെ രസഗുളയുടെ ഉദാഹരണം പറയുന്നുണ്ട്. നമ്മൾ ഒരു രസഗുള കഴിക്കുമ്പോൾ നല്ല മധുരം, എനിക്ക് ഇനിയും വേണം എന്ന് തോന്നും. 2ാമത് കഴിക്കും, 3ാമത് കഴിക്കും, പിന്നെ നമുക്ക് മതിയാവും. എന്ന് പറഞ്ഞാൽ രസഗുളയുടെ മധുരം പോയത് കൊണ്ടാണോ? അല്ല. അപ്പൊ നമുക്ക് അതെല്ലാം മടുക്കും. അതാണ് ഈ ഭൗതിക ലോകത്തുള്ള സന്തോഷമെല്ലാം കുറഞ്ഞു വരും. അപ്പൊ ഭൗതിക ലോകത്തുള്ള സന്തോഷം എങ്ങനെയാണ് എന്ന് ചൈതന്യ മഹാപ്രഭു നിർദ്ദേശിക്കുന്നുണ്ട്. പിന്നീട് ഭഗവാനാണ് എല്ലാ കാരണങ്ങൾക്കും കാരണം. അപ്പൊ ഭഗവാന്റെ ശക്തിയെ കുറിച്ച് ഓരോ ജീവാത്മാവും ഭഗവാന്റെ തടസ്ഥ ശക്തിയാണ് എന്ന് ഭഗവാൻ ചൈതന്യ മഹാപ്രഭു വിശദീകരിക്കുന്നു. കൂടാതെ ആത്മാവ് എങ്ങനെ ഈ ഭൗതിക ലോകത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ഭഗവാൻ ഏതൊക്കെ രീതിയിൽ നമ്മളെ സഹായിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ഏതൊക്കെ രീതിയിലാണ് ഭഗവാൻ സഹായിക്കുന്നത്? നമ്മളുടെ എല്ലാവരുടെയും ഉള്ളിലെ പരമാത്മാവായിട്ട് ഏത് ജീവിയാണെങ്കിലും, ഈ ഓരോ പുഴുവിന്റെ ഉള്ളിൽ പോലും പരമാത്മാവായിട്ട് ഭഗവാൻ കൂടെ ഇരിക്കുകയാണ്. കൂടെ ഇരുന്ന് നമ്മൾ മറന്നിരിക്കുന്നത് കൊണ്ട് തൊട്ടടുത്ത് ഭഗവാൻ ഇരിക്കുന്ന പോലും നമുക്ക് അറിയാൻ പറ്റുന്നില്ല. കൂടാതെ നമ്മളെ കൺമുമ്പിലായിട്ട് തന്നെ ഭഗവാൻ ആചാര്യന്മാരെ പറഞ്ഞു വിടുന്നുണ്ട്, ഗുരുക്കന്മാരെ, സാധു. അപ്പൊ ആ ഭക്തന്മാരെ, ഇവരെല്ലാം ഭഗവാന്റെ പ്രതിനിധിയായിട്ട് പറഞ്ഞു വിട്ടേക്കുകയാണ്. എന്തിന്? ഈ ഭൗതികതയിൽ ബന്ധിക്കപ്പെട്ട ആത്മാവിനെ തിരിച്ച് ഭഗവാന്റെ അടുത്ത് കൊണ്ടുവരാൻ. കൂടാതെ വേദശാസ്ത്രങ്ങളെല്ലാം ഭഗവാന്റെ അവതാരമാണ്. ശ്രീമദ് ഭാഗവതം, ഭഗവത്ഗീത പോലെയുള്ള ഗ്രന്ഥങ്ങൾ ഇതെല്ലാം നമുക്ക് തന്നിട്ടുണ്ട്. പക്ഷെ ഈ ആത്മാവ് ഇതൊന്നും തിരിഞ്ഞു നോക്കുന്നില്ല. അവര് ഭൗതിക ലോകത്തിൽ ബന്ധിക്കപ്പെട്ട ഭൗതിക ആസ്വാദനത്തിന്റെ പുറകെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് ഇദ്ദേഹം വേദങ്ങളിൽ എന്തൊക്കെയാണ് 3 കാര്യങ്ങൾ പ്രതിപാദിച്ചിരിക്കുന്നത്? സംബന്ധ, ആഭിധേയ, പ്രയോജന. അപ്പൊ സംബന്ധ എന്ന് പറഞ്ഞാൽ ഭഗവാനുമായിട്ട് നമുക്കുള്ള ബന്ധം എന്താണ്? ആഭിധേയ, എങ്ങനെയാണ് നമ്മൾ അത് പ്രാക്ടീസ് ചെയ്യുന്നത്? അതിന് ഭക്തിയുത സേവനം ചെയ്യണം. അപ്പൊ ഇതിന്റെ പ്രയോജനം എന്താണ്? ഭക്തിയുത സേവനം ചെയ്താലുള്ള പ്രയോജനം അതാണ് 3ാമത്തത്. എന്താ നമ്മൾ ഈ ഭക്തി ചെയ്യുന്ന എന്താണ്? നമ്മളുടെ ലക്ഷ്യം എന്താണ്? എന്താ പ്രയോജനം?
ഹരേ കൃഷ്ണ. ഭക്തിയുത സേവനത്തിന്റെ ലക്ഷ്യം, പ്രയോജനം എന്താണ്? ഭഗവാനിൽ ഭഗവാന്റെ ഇത് കിട്ടുന്നു നമ്മൾക്ക് വന്നിട്ട് മാലിന്യങ്ങളൊക്കെ പോയി, മാലിന്യം പോയി ഭഗവാനോട് അടുത്ത് ഇടപഴകാനായിട്ട് അടുത്ത് ചേരാനായിട്ട് സാധിക്കുന്നു മാതാജി. അതിന് നമ്മളുടെ ഉള്ളിൽ എന്തുണ്ടാകണം, എന്ത് വികാരമാണ് വരേണ്ടത്? ഭഗവാൻ മഹാമന്ത്രം ജപിക്കണം. അതെ, ജപിച്ചു കഴിയുമ്പോ നമ്മൾ ശുദ്ധീകരിക്കപ്പെട്ട് നമ്മള് ഭൗതിക ഇതിനെല്ലാം നമ്മള് മുക്തരായിട്ട് ഭഗവാന്റെ ആത്മീയതയിലോട്ട് കയറും നമ്മൾ. പ്രേമഭാവം അതാണ് അത് നമ്മുടെ 9 തലം ഉണ്ടല്ലോ. ഭക്തിയിലെ പല ഘട്ടങ്ങളുണ്ട്. നമ്മളിപ്പോ നാമമൊക്കെ ജപിക്കുമ്പോ നമ്മള് ഭക്തിരസാനന്ദ സിന്ധുവിൽ കണ്ടു, ക്ലേശാഗ്നി, നമുക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ പോവും, അതെല്ലാം ഓക്കെയാണ്. അത് കഴിഞ്ഞ് അങ്ങ് ഏറ്റവും ഉയരത്തിൽ എന്താണ്? പ്രേമഭക്തി, ഭഗവാനോടുള്ള ആ ശുദ്ധമായ പ്രേമം, ആ ഭാവം കഴിഞ്ഞിട്ട് ഉയരെയുള്ളതാണ്. ആ ഭക്തി കിട്ടുക, അതാണ് ലക്ഷ്യം. അങ്ങനെ ആ ഒരു ഭക്തി വന്നാലേ നമുക്ക് സദാസമയം ഭഗവാനില് ലയിച്ച് ഒരിക്കൽ പോലും ഭഗവാനെ മറക്കില്ല. ഏത് സമയം നമ്മൾ ഭഗവാനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ലെവലാണ് പ്രേമഭക്തി. അപ്പൊ അതാണ് പ്രയോജനം. അപ്പൊ സംബന്ധം നമ്മൾ ഭഗവാന്റെ നിത്യദാസരാണ്, ഭഗവാന്റെ അംശമാണ് എന്ന് മനസ്സിലാക്കുന്നു. അപ്പൊ ആ ഒരു അംശമായതുകൊണ്ട് അത് മനസ്സിലാക്കാൻ, അത് ആത്മസാക്ഷാത്കാരം ലഭിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഭക്തി ചെയ്യണം. അങ്ങനെ ഭക്തി ചെയ്ത് അതിന്റെ പ്രയോജനം എന്താണ്? പ്രേമഭക്തി ലഭിക്കുക. അപ്പൊ ഇതിനെക്കുറിച്ച് ചൈതന്യ മഹാപ്രഭു സനാതന ഗോസ്വാമിക്ക് നിർദ്ദേശിക്കുന്നുണ്ട്. പിന്നെ ഭക്തിയുടെ ഗുണത്തെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. ഭക്തി എന്ന് പറയുമ്പോൾ അതിന് ഉദാഹരണം, ചില എക്സാമ്പിൾസ് പറയും ചൈതന്യ മഹാപ്രഭു. അതിന് അദ്ദേഹം ഉദാഹരണം പറയുന്നത്, ഒരു ജ്യോത്സ്യനുണ്ട്, സർവജ്ഞ എന്ന ഒരു ജ്യോത്സ്യന്റെ അടുത്ത് വളരെ പണക്കാരനായിട്ടുള്ള അച്ഛന്റെ മകൻ ചെല്ലും. എന്തിനാണ്? അച്ഛൻ ശരീരം വെടിഞ്ഞു പോയി. അപ്പൊ അച്ഛന്റെ സ്വത്തുക്കൾ കിട്ടാൻ അച്ഛൻ ഒരു നിധിയുണ്ട്. ആ നിധി എവിടെയാണ് കിടക്കുന്നത് എന്ന് അച്ഛൻ പറഞ്ഞു. അച്ഛൻ പറഞ്ഞില്ല. അപ്പൊ ആ നിധി കണ്ടുപിടിക്കാനായിട്ട് ഈ മകൻ നേരെ ജ്യോത്സ്യനെ കാണുകയാണ്. അച്ഛന്റെ കയ്യിലുള്ള ആ നിധി എവിടെയാണ് ഇരിക്കുന്നത്. അപ്പോ ഈ ജ്യോത്സ്യൻ പറയും, ഞാൻ നിനക്ക് കുറെ സൂചനകൾ തരാം. നീ അവിടെ പോയി ഈ സ്ഥലങ്ങളിൽ പോയാൽ ഈ സ്ഥലത്ത് പോയാൽ നിനക്ക് നിധി കിട്ടും. നീ ഇപ്പോ ഈ നിധി വടക്ക് വശത്ത്, നോർത്തിലാണ് നീ ഈ നിധി ഇങ്ങനെ കുഴിക്കുന്നതെന്നുണ്ടെങ്കിൽ അവിടെ വളരെ ഒരു കറുത്ത സർപ്പം കാണും. വിഷമുള്ള സർപ്പത്തെ ആയിരിക്കും നീ കാണുക എന്ന് പറയും. ഇനി നീ നേരെ വെസ്റ്റ് സൈഡിലാണ്, പടിഞ്ഞാറേ വശത്താണെന്നുണ്ടെങ്കിൽ അവിടെ കുറെ പ്രേതങ്ങൾ നിന്നെ ശല്യം ചെയ്യും. ഇനി നീ തെക്ക് വശത്താണ് കുഴിക്കുക എന്നുണ്ടെങ്കിൽ എത്ര കുഴിച്ചാലും അവിടെ ശല്യം ചെയ്യാനായിട്ട് കുറെ തേനീച്ചകൾ വന്ന് നിന്നെ കുത്തും. എന്നാൽ കിഴക്ക് വശത്ത് നീ ഒന്ന് കുറച്ച് കുഴിച്ചാൽ മതി, അവിടെ നിനക്ക് ഒരു കുടം നിറച്ച് സ്വർണ്ണ നാണയങ്ങൾ കിട്ടുമെന്ന് പറയും. അപ്പൊ ഇവിടെ ഉപമ എന്താന്ന് വെച്ചാൽ, നമ്മുടെ ആദ്യം പറഞ്ഞ വടക്ക് വശത്ത് എന്താണ്? അവിടെ ഉഗ്രമായ സർപ്പമുണ്ടെന്ന് പറഞ്ഞു, വിഷമുള്ള സർപ്പം. അപ്പൊ ഇത് ഉദ്ദേശിക്കുന്നത് മുക്തിക്ക് വേണ്ടി പ്രയത്നിക്കുന്നവരെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നീ മുക്തിക്ക് വേണ്ടി പ്രയത്നിക്കുക എന്ന് പറഞ്ഞാൽ, മുക്തി എന്ന് പറഞ്ഞാൽ എന്താ? അവര് സായുജ്യ മുക്തിയാണ് ആഗ്രഹിക്കുന്നത്. ബ്രഹ്മത്തിൽ ലയിക്കുന്നു എന്ന് ചിന്തിച്ച് ഓരോ സാധന ചെയ്യുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ നീ എത്ര കഷ്ടപ്പെട്ടാലും ഒരിക്കലും നിനക്ക് ആ നിധി കിട്ടില്ല. ശരിക്കുള്ള നിധി എന്താണ്? ഭഗവാന്റെ രൂപത്തിൽ മനസ്സിലാക്കണം. നമുക്ക് എല്ലാവർക്കും ഓരോ സ്വരൂപമുണ്ട്. ആ സ്വരൂപം മനസ്സിലാവില്ല. ബ്രഹ്മത്തിൽ ലയിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്വരൂപമില്ല. നമ്മൾ ആ ഒരു പ്രകാശമായിട്ട് അവിടെ നിൽക്കുകയാണ്. അപ്പൊ ആ രൂപം മനസ്സിലാകാത്തത് കൊണ്ടാണ് അതിനെ സർപ്പത്തിനോട് ഉപമിച്ചിരിക്കുന്നത്. കാരണം അത് നമ്മൾ തെറ്റിദ്ധരിച്ച് അവിടെ പോയി വിടുക, ഇതാണ് മുക്തി എന്ന് ചിന്തിച്ച് അവിടെ ഇരിക്കുകയാണ്. അതാണ് വടക്ക് വശത്തെ ഉദാഹരണം പറയുന്നത്. ഇനി അടുത്തത് പടിഞ്ഞാറ് വശത്ത് പോകുമ്പോ, പടിഞ്ഞാറ് വശത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? അവിടെ പ്രേതങ്ങളുടെ ശല്യം കാണുമെന്ന് പറയും. അപ്പൊ പ്രേതങ്ങളുടെ ശല്യം എന്ന് ഉദ്ദേശിക്കുന്ന മാനസിക ഊഹാപോഹങ്ങളില് ദൈവം ആരാണ്? അപ്പൊ ഓരോരുത്തർ പറയാറില്ലേ, ചിലർ പറയും ദൈവം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന കർമ്മമാണ് ദൈവം. കർമ്മം ചെയ്താൽ മാത്രം മതി, അല്ലാതെ ഇങ്ങനെ അമ്പലത്തിൽ പോവുകയും നാമം ജപിക്കുകയോ ഒന്നും വേണ്ട. അപ്പൊ അവരവരുടെ മാനസിക ഊഹാപോഹങ്ങളിൽ അവരൊരു കൺക്ലൂഷനിലെത്തും. അപ്പൊ അതാണ് ഈ പ്രേതങ്ങളുടെ
ശല്യം കാണുമെന്ന് പറയുന്നത്. അവരിങ്ങനെ ഈ ചിന്തകൾ നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ ഒരിക്കലും ആ ലക്ഷ്യത്തിലെത്തില്ല, നമുക്ക് നിധി കിട്ടില്ല. ഇനി കിഴക്ക് പടിഞ്ഞാറ്, തെക്ക് വശത്ത് എന്താ പറയുന്ന, അവിടെ കുറെ വണ്ടുകളുടെയും തേനീച്ചയുടെയൊക്കെ ശല്യം കാണും. അത് വന്ന് കുത്തും. അത് കർമ്മകാണ്ഡത്തെ ഉദ്ദേശിച്ച് പറയാണ്. കർമ്മകാണ്ഡം എന്ന് പറഞ്ഞാൽ ഫലം പ്രതീക്ഷിച്ച് കർമ്മം ചെയ്യുകയാണ്. അപ്പൊ ഫലം പ്രതീക്ഷിച്ച് നമ്മൾ കഷ്ടപ്പെട്ട് ഓരോ കർമ്മങ്ങൾ ചെയ്യുകയാണ്. ആ കർമ്മങ്ങൾ ചെയ്യാന്ന് പറഞ്ഞാൽ അത്ര നിസ്സാരമല്ല. നമ്മൾ ഈ തേനീച്ച വന്ന് കുത്തുന്ന പോലെ കർമ്മം ചെയ്യാണ്. പക്ഷെ എന്താ ഫലം? നമുക്കൊരിക്കലും നിധി കിട്ടില്ല. നമ്മളിങ്ങനെ കർമ്മം ചെയ്ത് ആ ഫലം പ്രതീക്ഷിച്ച് ആ ഫലം നമ്മൾ ആ ഉള്ള ഫലം മാത്രമേ കിട്ടുള്ളൂ. എന്തിനാണോ കർമ്മം ചെയ്യുന്നത് അതിന്റെ ഫലം കിട്ടുകയുള്ളൂ, അല്ലാതെ നിധി കിട്ടില്ല. ഇനി എന്താണ് അദ്ദേഹം പറഞ്ഞ അവസാനത്തെ സൂചന? കിഴക്ക് വശത്ത് പോയി കുറച്ചൊന്ന് കുഴിച്ചാല് സ്വർണം കിട്ടുമെന്ന് പറഞ്ഞു. അപ്പൊ ഇതെന്തായിരിക്കും? കിഴക്ക് വശത്ത് കുറച്ച് കുഴിച്ചാൽ മതി, അപ്പൊ തന്നെ നിനക്ക് കുടം നിറച്ച് സ്വർണം കിട്ടും. അതെന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്? എന്തിനെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്? ഇതായിരിക്കാം, അതാണ് ഭക്തി. അതാണ് ഭക്തി. നമ്മള് ഭക്തിയുത സേവനം ചെയ്യുക. അപ്പൊ ഭക്തിയുത സേവനം ചെയ്താൽ കുടം നിറച്ച് അമൃതാണ് കിട്ടുന്നത്. ആ ഭക്തിയുടെ അമൃതം നമുക്ക് കിട്ടുകയാണ്. അപ്പൊ ബാക്കിയുള്ള സ്ഥലത്ത് എത്ര കഠിനമായിട്ട് കുഴിച്ചാലും നമ്മളുടെ ഫലം എന്താണ്? കഷ്ടത മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതാണ് സനാതന ഗോസ്വാമിക്ക് നമ്മുടെ ചൈതന്യ മഹാപ്രഭു പറഞ്ഞു കൊടുക്കുന്ന ഒരു നിർദ്ദേശത്തിലുള്ള ഉദാഹരണം വെച്ച് അദ്ദേഹം പറയുകയാണ്. പിന്നീട് അദ്ദേഹം പറയുന്ന നിർദ്ദേശം, ഓരോ യുഗത്തിലും ഭഗവാൻ അവതരിക്കുന്നത് എങ്ങനെയാണ്? സത്യയുഗത്തില് വെള്ള നിറത്തിൽ അവതരിക്കുന്നു, ത്രേതായുഗത്തില് പച്ച നിറത്തിലാണ്, ദ്വാപരയുഗത്തില് കാർമേഘ വർണ്ണനായിട്ട് അവതരിക്കുന്നു. പിന്നെ അദ്ദേഹം ഒന്നും മിണ്ടില്ല, ചൈതന്യ മഹാപ്രഭു മിണ്ടാതിരിക്കും. അപ്പൊ സനാതന ഗോസ്വാമി ചോദിക്കും, കലിയുഗത്തിൽ അപ്പോ അദ്ദേഹം എങ്ങനെയാണ് അവതരിക്കുക? അത് നമുക്ക് ശാസ്ത്രങ്ങളൊക്കെ സെർച്ച് ചെയ്ത് അതിന്റെ സത്യം നമുക്കത് നോക്കണമെന്ന് പറയും. അപ്പൊ സനാതന ഗോസ്വാമി പറയും, പക്ഷെ എനിക്കറിയാം അദ്ദേഹം സ്വർണവർണ്ണത്തിലാണ് അവതരിക്കുന്നത്. രണ്ട് കൈകളിലും ഉയർത്തി ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ച് ഉന്മത്തനായിട്ട് എല്ലാവർക്കും ആ നാമം പ്രചരിപ്പിക്കാനാണ് കലിയുഗത്തിൽ അദ്ദേഹം അവതരിക്കുക എന്ന് പറയും. അപ്പൊ ചൈതന്യ മഹാപ്രഭു ഒന്ന് ചിരിച്ചിട്ട് പെട്ടെന്ന് വിഷയം മാറ്റി അടുത്ത കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. അദ്ദേഹം ഒരിക്കലും പറയുന്നില്ല അതെ ഞാൻ ഞാൻ തന്നെയാണ് കലിയുഗത്തിലെ അവതാരം എന്ന് അദ്ദേഹം പറയുന്നില്ല. പിന്നീട് അദ്ദേഹം നിർദ്ദേശിക്കുന്നത് വൃന്ദാവനത്തില് വൃന്ദാവന വാസം എത്ര മധുരമാണ്, മധുരയെക്കാളും ദ്വാരകയിലേക്കാളും ഏറ്റവും മധുര ലീലകൾ നടക്കുന്നത് വൃന്ദാവനത്തിലാണ് എന്നുള്ള ഉദാഹരണങ്ങൾ അദ്ദേഹം പറയുന്നു. പിന്നീട് അദ്ദേഹം ഒരാത്മാവിന് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് രക്ഷ നേടാൻ 64 അംഗങ്ങളുള്ള ഭക്തിയുത സേവനം. ഈ 64 അംഗങ്ങളുള്ള ഭക്തിയുത സേവനം നമ്മൾ ഏത് പുസ്തകത്തിലാണ് പഠിക്കുന്നത്? അത് പക്ഷെ ആരാ എഴുതിയത്? രൂപ ഗോസ്വാമിയാണ്. പക്ഷെ രൂപ ഗോസ്വാമി ഇത് സനാതന ഗോസ്വാമിയിൽ നിന്നാണ് ഈ 64 കാര്യങ്ങൾ എടുത്തിരിക്കുന്നത്. അപ്പൊ സനാതന ഗോസ്വാമിക്കാണ് 64 അംഗങ്ങൾ ഭക്തിയുത സേവനത്തിന്റെ ചൈതന്യ മഹാപ്രഭു പറഞ്ഞു കൊടുക്കുന്നു. അതില് പഞ്ചാംഗ ഭക്തിയുണ്ട് 5. ഈ 64 എണ്ണത്തില് ഏറ്റവും പ്രധാനപ്പെട്ട 5 എണ്ണം, അതിനെ പഞ്ചാംഗ ഭക്തി എന്നാണ് പറയുന്നത്. അത് ഏതൊക്കെയാന്ന് പറയാമോ? പഞ്ചാംഗ ഭക്തി ഏതൊക്കെയാണ്? ആദ്യം ഒരു ഗുരുവിനെ കണ്ടെത്തുക. അല്ല, ഗുരുവിനെ കണ്ടെത്തണം, ആ ഗുരുവിനെ വിശ്വസിക്കണം. അതല്ല, പഞ്ചാംഗ ഭക്തി നമ്മൾ 64 അവസാനം പറയുന്ന 5 കാര്യങ്ങൾ, എല്ലാ ദിവസവും നമ്മൾ ചെയ്യേണ്ട 5 കാര്യങ്ങൾ. നാമം ജപിക്കണം, ഭഗവാൻ ആരതി ചെയ്യണം, മൂർത്തി സേവ ചെയ്യണം, മധുരാവാസം. അതെ. പിന്നെ നമ്മൾ എല്ലാ ദിവസവും ചെയ്യുന്നതെന്ന് ചിന്തിച്ചു നോക്കും. നമ്മൾ രാവിലെ എന്തൊക്കെയാ ചെയ്യുന്നത്? സാധുസംഘം, നാമസങ്കീർത്തനം പറഞ്ഞു. ഇതൊക്കെ ഉണ്ട്. മഹാപ്രസാദം, അതല്ല, സത്സംഗം, ഭാഗവത പാരായണം. അതെ, ഭാഗവത പാരായണം. അപ്പൊ പഞ്ചാംഗ ഭക്തി നമ്മൾ ചെയ്യുന്ന എന്താണ്?
സാധുസംഘ നാമ കീർത്തൻ ഭാഗവത ശ്രവൻ മധുരാവാസം ശ്രീമൂർത്തി സേവനം. അപ്പോ നമ്മൾ ചിന്തിച്ചാൽ മതി, നമ്മൾ രാവിലെ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മൾ നാമം ജപിക്കുന്നുണ്ട്, പിന്നെ നമ്മൾ ഭാഗവതം ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അവിടെ തന്നെ നമ്മൾ ഭക്തന്മാരുമായിട്ട് സംഘം ചേരുന്നുണ്ട്, സാധുസംഘമായി. പിന്നെ നമ്മള് മംഗലാരതി മൂർത്തി സേവ ചെയ്യുന്നുണ്ട്. ഇപ്പൊ തന്നെ 4ആയി. പിന്നെ 5-മത്തത് മധുരാവാസം. അത് നമുക്ക് മധുരയിൽ പോകാൻ സാധിക്കില്ല. പക്ഷെ എന്താ ചെയ്യാ, നമ്മൾ എവിടെ വസിക്കുന്നോ അവിടെ തന്നെ മധുര അല്ലെങ്കിൽ വൃന്ദാവനമായിട്ട് നമ്മുടെ മാനസികമായിട്ട് ഞാനിപ്പോ ഭഗവാന്റെ ധാമത്തിൽ താമസിക്കുകയാണെന്നുള്ള ആ മാനസിക അവസ്ഥയിൽ നമ്മൾ ഓരോ സേവനങ്ങൾ ചെയ്യുക. അപ്പൊ ഇതാണ് പഞ്ചാംഗ ഭക്തി. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഈ 10 നിർദ്ദേശങ്ങളെല്ലാം പറഞ്ഞിട്ട് ചൈതന്യ മഹാപ്രഭു സനാതന ഗോസ്വാമിയോട് പറയും, ഞാൻ നിനക്ക് വേണ്ട എല്ലാ ജ്ഞാനവും തന്നിട്ടുണ്ട്. അപ്പൊ നിനക്ക് ആ ശക്തിയെല്ലാം ഞാൻ നിനക്ക് തരികയാണ്. നീ ഉടനെ നീ വൃന്ദാവനത്തിൽ പോകണം, അവിടെ പോയി എനിക്ക് വേണ്ടി സേവനങ്ങൾ ചെയ്യണം എന്ന് പറയും. അങ്ങനെ നമ്മുടെ സനാതന ഗോസ്വാമി നേരെ വൃന്ദാവനത്തിൽ പോവുകയാണ്. ഇതെല്ലാം വാരണാസിയിൽ വെച്ചിട്ടാണ് ഈ നിർദ്ദേശങ്ങൾ ചൈതന്യ മഹാപ്രഭു കൊടുത്തത്. ചൈതന്യ മഹാപ്രഭുവിനെ കാണാനായിട്ട് സനാതന ഗോസ്വാമി എത്തി വാരണാസിയിലാണ്. അപ്പൊ അവിടെ വെച്ച് ചൈതന്യ മഹാപ്രഭു നിർദ്ദേശങ്ങൾ കൊടുത്തു. അങ്ങനെ അദ്ദേഹം വാരണാസിയിൽ നിന്ന് വൃന്ദാവനത്തിലേക്ക് ചെന്നു. അപ്പൊ വൃന്ദാവനത്തിൽ എത്തിയപ്പോൾ അദ്ദേഹത്തിന് അവിടെ ഒരു ശുദ്ധ ഭക്തനെ കാണാൻ സാധിച്ചു. സുബുദ്ധി റായ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പൊ അദ്ദേഹം സനാതന ഗോസ്വാമിയെ പരിക്രമത്തിന് കൊണ്ടുപോകുന്നു. അങ്ങനെ പരിക്രമത്തിന് വൃന്ദാവനത്തിലെ 12 വനങ്ങൾ കാണിക്കുന്നു. പിന്നെ സനാതന ഗോസ്വാമിക്ക് കഴിയാനായിട്ട് ഒരു സ്ഥലവും കാണിച്ചു കൊടുക്കുന്നു. അപ്പോ എന്നും താമസിക്കാൻ ഒരു സ്ഥലം കാണിച്ചു കൊടുക്കുകയാണ്. അപ്പൊ സനാതന ഗോസ്വാമി എന്താ പറയാ, വേണ്ട, എനിക്ക് എന്നും താമസിക്കാൻ ഒരു വീടൊന്നും വേണ്ട, ഞാൻ എന്നും ഓരോ മരച്ചോട്ടിൽ ഓരോ ദിവസവും ഓരോ മരത്തിന്റെ ചുവട്ടിൽ കഴിഞ്ഞുകൊള്ളാം. അപ്പൊ ഇദ്ദേഹം എന്താണ് ധരിച്ചിരിക്കുന്നത്, ഒരു ഒറ്റ മുണ്ടും ധോത്തിയും ഒരു പഴയ കീറിയ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, ഒരു വയസ്സായ ഒരു ബാബാജിയുടെ കയ്യിൽ നിന്ന് ബാബാജി കഴുകിക്കൊണ്ടിരുന്ന കീറി പറഞ്ഞ പഴയ ഒരു പുതപ്പുണ്ട്, അതാണ് ഇദ്ദേഹം വാങ്ങിച്ചത്. ആ പുതപ്പും പിന്നെ മധുകരി വാങ്ങിക്കാനായിട്ട് ഒരു പൗളുമായിട്ടാണ് നടക്കുന്നത്. ആരായിരുന്നു? അവിടെ നവാബ് ഹുസൈൻ ഷായുടെ കൊട്ടാരത്തിലെ മിനിസ്റ്റർ ആയിരുന്നു. ആ സ്ഥാനം ഉപേക്ഷിച്ചാണ് അദ്ദേഹം ഒരു വൈരാഗിയായിട്ട് ബാബാജിയായിട്ട് മാറുന്നത്. അങ്ങനെ അദ്ദേഹം എന്താണ്, ഓരോ ദിവസം ഒരു മരച്ചോട്ടിലേ കഴിയൂ. എന്താ അതിന് കാരണം? ഞാൻ ഇനി ആ മരവുമായിട്ട് ആസക്തനായാലോ എന്ന ചിന്തയില് ഓരോ ദിവസവും ഓരോ മരച്ചോട്ടിൽ കഴിയാണ്. അപ്പൊ അങ്ങനെയുള്ള എനിക്ക് നിത്യമായി നിൽക്കാനായിട്ട് വാസസ്ഥലം വേണ്ട എന്ന് സ്നേഹപൂർവ്വം അദ്ദേഹം അതിനെ റിജക്ട് ചെയ്യാണ്. പിന്നീടാണ് നമ്മുടെ സനാതന ഗോസ്വാമി അറിയുന്നത് തന്റെ സഹോദരൻ ആയിട്ടുള്ള രൂപ ഗോസ്വാമി ജഗന്നാഥപുരിയിൽ പോയിരിക്കുന്നു. അങ്ങനെ നമ്മുടെ ജഗന്നാഥപുരിയിലേക്ക് യാത്ര തിരിക്കുകയാണ് സനാതന ഗോസ്വാമി. അപ്പൊ ജഗന്നാഥപുരിയിലെ യാത്ര എന്ന് പറഞ്ഞാൽ ഒരുപാട് നടക്കാനുണ്ട്. ഒരുപാട് ദൂരം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ പോലെ റോഡൊന്നുമില്ല. അന്ന് ആഹാരം ഒന്നും കറക്റ്റായിട്ട് കിട്ടില്ല. പാറയും കല്ലും കാടും വന്യമൃഗങ്ങളും ഒക്കെ ഉള്ള കാട്ടിലൂടെയൊക്കെയാണ് സഞ്ചരിക്കുന്നത്. കൂടാതെ അവിടെ കുടിക്കാനായിട്ട് വെള്ളമില്ല. വെള്ളമെല്ലാം ഈ അഴുക്ക് കെട്ടിക്കിടക്കുന്ന വെള്ളമൊക്കെ ഉള്ളൂ. പിന്നെ കഴിക്കാൻ പ്രസാദമില്ല. അങ്ങനെ ഒരുപാട് ദൂരമാണ് ഇദ്ദേഹം നടക്കുന്നത്. അപ്പൊ ഇടയ്ക്ക് അദ്ദേഹം ദാഹം മാറ്റാനായിട്ട് ഈ വെള്ളം കുടിക്കേണ്ടി വന്നു. അങ്ങനെ ആ വെള്ളം കുടിച്ചതിന് ശേഷം ഇദ്ദേഹത്തിന്റെ ശരീരം മൊത്തവും ഇൻഫെക്ഷനായി. നമ്മുടെ സനാതന ഗോസ്വാമിയുടെ ശരീരം മൊത്തവും ചോരയും പഴുപ്പും വ്രണങ്ങളും ഒക്കെ ആയിട്ട് ഓരോ പുഴുക്കളൊക്കെ വന്ന് ഇരുന്ന് അങ്ങനെ ശരീരം മൊത്തം ആസകലം അങ്ങ് വ്രണമാവി തുടങ്ങി. അപ്പൊ ഈ വെള്ളം കുടിച്ചതിന്റെ കാരണമുള്ള ഇൻഫെക്ഷൻ ആയതാണ്. അപ്പൊ ഇദ്ദേഹം ഇങ്ങനെ നടക്കുകയാണ് ജഗന്നാഥപുരിയില്. അവിടെ ചൈതന്യ മഹാപ്രഭു ഉണ്ട്. അദ്ദേഹത്തിനെ കാണാമെന്ന് ഉദ്ദേശിച്ച് ഇങ്ങനെ നടക്കുമ്പോൾ ഇദ്ദേഹം ചിന്തിക്കുകയാണ്, എത്ര പതീതനാണ് ഞാൻ. എന്റെ അവബോധവും ഞാൻ ഇത്രയും നാൾ സഹവസിച്ചതും ഞാൻ ചെയ്ത ഓരോ പ്രവൃത്തിയൊക്കെ എത്ര അധിപതിച്ചതാണ്. എനിക്ക് ആകെ ഉള്ള ഒരു പ്രതീക്ഷ ഈ ശരീരം കൊണ്ട് ചൈതന്യ മഹാപ്രഭുവിനെ സേവിക്കാമെന്നാണ് ചിന്തിച്ചത്. ഇപ്പൊ നോക്കൂ, എന്റെ ഈ ശരീരം ഒന്നിനും കൊള്ളാതെയായി പോയി. ഇനി ഞാൻ ജീവിച്ചിരുന്നിട്ട് എന്താണ് കാര്യം? അങ്ങനെ അദ്ദേഹം ഒരു കാര്യം തീരുമാനിക്കുകയാണ്. ജഗന്നാഥപുരിയിൽ ചെല്ലുമ്പോ രഥയാത്ര ഉണ്ടാകും. ആ രഥയാത്രയുടെ മുമ്പിൽ നിന്ന് ചൈതന്യ മഹാപ്രഭു നൃത്തം വയ്ക്കും. അപ്പൊ അദ്ദേഹത്തിനെ കണ്ടുകൊണ്ട് ഈ ശരീരം ആ രഥത്തിന്റെ ചക്രത്തിന്റെ ഇടയിലാക്കി ഈ ശരീരം വെടിയാം ഞാൻ. അങ്ങനെ എനിക്ക് നല്ലൊരു മരണവും കിട്ടും. പിന്നെ അടുത്ത ജന്മം എനിക്ക്
കുറച്ചുകൂടെ നല്ല ജന്മം കിട്ടി, ഒന്നേന്ന് എനിക്ക് സേവനം ചെയ്യാൻ സാധിക്കും, ഒന്നേന്ന് എനിക്ക് തുടങ്ങാം എന്നൊക്കെ ചിന്തിക്കുകയാണ്. അപ്പം ശരിക്കും ദേഹത്യാഗം ചെയ്യാൻ വേണ്ടിയാണ് ഇദ്ദേഹം ജഗന്നാഥപുരിയിലേക്ക് യാത്ര ചെയ്യാണ്, ചൈതന്യ മഹാപ്രഭുവിനെ കണ്ടുകൊണ്ട് ഈ ശരീരം വെടിയാമെന്ന്. അങ്ങനെ ജഗന്നാഥപുരിയില് അദ്ദേഹം എത്തി. അവിടെ സിദ്ധബക്കൂൺ എന്ന സ്ഥലത്ത്, അവിടെയാണ് നമ്മുടെ ഹരിദാസ് താക്കൂർ ഭജൻ നടത്തുന്ന സ്ഥലമാണ് ജഗന്നാഥ്പുരിയിൽ. അപ്പൊ ഹരിദാസ് താക്കൂറിനെ കണ്ടു. ഹരിദാസ് താക്കൂറിനെ കണ്ട് അദ്ദേഹം സാഷ്ടാംഗം പ്രണമിച്ചു. അപ്പൊ ഇതിനു മുമ്പ് ഹരിദാസ് താക്കൂറിനെ എപ്പോഴാ കണ്ടേന്നോ? ഇവര് രാമകേളി എന്ന സ്ഥലത്ത്, രാമകേളി എവിടെയാന്ന് മനസ്സിലായോ? അതായത് നവാബ് ഹുസൈൻ ഷായുടെ അവിടെ മിനിസ്റ്റേഴ്സ് ആയിട്ട് ഇരുന്നപ്പോൾ തന്നെ അവരൊരു പുതിയ വൃന്ദാവനം അവിടെ തന്നെ ഉണ്ടാക്കി. അതാണ് രാമകേളി. ആ സ്ഥലത്ത് ചൈതന്യ മഹാപ്രഭുവും ഹരിദാസ് താക്കൂറും നിത്യാനന്ദ പ്രഭുവും എല്ലാവരും വന്നിരുന്നു. വലിയ ഒരു ഭക്തന്മാരുടെ ജനക്കൂട്ടവുമായിട്ട് കീർത്തനവും മൃദംഗവും കത്താലും ഒക്കെ ആയിട്ട് നാമസങ്കീർത്തനം ചെയ്യുന്നത്. അപ്പോ ഹരിദാസ് താക്കൂറിനെ കണ്ടതാണ്. പിന്നീട് ഇപ്പോഴാണ് ഹരിദാസ് താക്കൂറിനെ നമ്മുടെ സനാതന ഗോസ്വാമി കാണുന്നത്. അപ്പൊ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ആശ്ലേഷിച്ചു. അപ്പൊ സനാതന ഗോസ്വാമിയുടെ ചോദിക്കും, ചൈതന്യ മഹാപ്രഭു എപ്പോഴാണ് വരിക, എനിക്ക് അദ്ദേഹത്തിന്റെ ദർശനം കിട്ടാൻ സാധിക്കുമോ? അപ്പൊ ഹരിദാസ് താക്കൂർ പറയും, അദ്ദേഹം എല്ലാ ദിവസവും ഇവിടെ വരുന്നുണ്ട്, നിനക്ക് ഏത് നിമിഷം വേണേലും അദ്ദേഹത്തിന്റെ വരവ് പ്രതീക്ഷിക്കാം. അത് പറഞ്ഞ് ഇവര് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ നമ്മുടെ സുവർണവർണ്ണ ഹേമാങ്കോ, നമ്മുടെ ചൈതന്യ മഹാപ്രഭു അവിടെ പ്രവേശിക്കുകയാണ് ഈ ഹരിദാസ് താക്കൂറിന്റെ ഭജൻ കുട്ടീരില്. അപ്പോ ചൈതന്യ മഹാപ്രഭുവിനെ കണ്ട ഉടനെ സനാതന ഗോസ്വാമിയും ഹരിദാസ് താക്കൂർ രണ്ടുപേരും ദണ്ഡവത് നമസ്കാരം ചെയ്തു. അങ്ങനെ ചൈതന്യ മഹാപ്രഭു നമ്മുടെ സനാതന ഗോസ്വാമിയെ കൈവച്ച് ഉയർത്തി സനാതന ഗോസ്വാമിയെ ചേർത്ത് ആലിംഗനം ചെയ്യാണ്. അപ്പൊ സനാതന ഗോസ്വാമിയുടെ ശരീരം മൊത്തവും വ്രണമായി ഇങ്ങനെ പഴുപ്പൊക്കെ വന്ന് ബ്ലഡൊക്കെ വന്ന് ഇരിക്കുകയാണ് ആ ശരീരം. അപ്പൊ സനാതന ഗോസ്വാമി പറയും, അരുത്, അങ്ങ് എന്നെ തുടരുത്, എന്നെ സ്പർശിക്കരുതെന്ന് പറയുമ്പോ ചൈതന്യ മഹാപ്രഭു ആ ശരീരം ചേർത്ത് പിടിച്ച് ആലിംഗനം ചെയ്യാണ്. അപ്പൊ സനാതന ഗോസ്വാമി അങ്ങ് എന്താണ് ഈ ചെയ്യുന്നത്? ഞാൻ എന്റെ ശരീരത്തെ നിന്റെ ശരീരവുമായിട്ട് സ്പർശിച്ച് എന്റെ ശരീരത്തെ ശുദ്ധീകരിക്കുകയാണ് ചെയ്യുന്നത് എന്ന് ചൈതന്യ മഹാപ്രഭു സനാതന ഗോസ്വാമിയോട് പറയും. എന്നിട്ട് ചൈതന്യ മഹാപ്രഭു ഹരിദാസ് താക്കൂറിനോട് പറയും, ഹരിദാസ്, നിനക്കറിയോ ഈ സനാതനൻ എന്തുദ്ദേശാണ് ഇവിടെ വന്നതെന്ന്? ജഗന്നാഥ് യാത്രയുടെ ഇടയിൽ, ജഗന്നാഥ് രഥയാത്രയ്ക്ക് ഈ ശരീരം ആ ചക്രത്തിന്റെ ഇടയിൽ പെടുത്തി ദേഹം വെടിയാനായിരുന്നു ഇവൻ ചിന്തിച്ചാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. നിനക്ക് എങ്ങനെ ചെയ്യാൻ സാധിക്കും ഇങ്ങനെ സനാതൻ എന്ന് ചോദിക്കും. അപ്പൊ സനാതന ഗോസ്വാമി പറയും, പ്രഭു, എന്റെ ശരീരത്തിൽ കൊണ്ട് ഒരു പ്രയോജനമില്ല, എന്റെ ശരീരം ആസകലം അശുദ്ധമാണ്. അപ്പൊ എനിക്ക് ഭജൻ ചെയ്യാൻ സാധിക്കുന്നില്ല. അപ്പൊ ഞാൻ എന്തിനാണ് ഇനി ജീവിച്ചിരിക്കുന്നത്? അപ്പോ എന്നിട്ട് പറയും, ഈ ശരീരം എന്റേതാണ്, ഈ ശരീരം നീ എനിക്ക് തന്നതാണ്, ഈ ശരീരം കൊണ്ട് നീ വൃന്ദാവനത്തിൽ പോകണം. എനിക്ക് വൃന്ദാവനത്തിൽ പോകാൻ സാധിക്കില്ല, കാരണം ഞാൻ എന്റെ അമ്മയ്ക്ക് വാക്ക് കൊടുത്തു ഞാൻ ജഗന്നാഥ്പുരിയിൽ തന്നെ നിൽക്കാമെന്ന്. അതുകൊണ്ട് എനിക്ക് വേണ്ടി നീ വൃന്ദാവനത്തിൽ പോകണം. സനാതൻ, ഈ ശരീരം നീ എനിക്ക് തന്നതുകൊണ്ട് നീ ചിന്തിക്കരുത് ഈ ശരീരം വെടിഞ്ഞാൽ കൃഷ്ണനെ കിട്ടുമെന്ന്. അത് നിന്റെ തെറ്റായ ധാരണയാണ്. അങ്ങനെ കൃഷ്ണനെ കിട്ടും എന്നുണ്ടായിരുന്നെങ്കിൽ ലക്ഷക്കണക്കിന് പ്രാവശ്യം ഞാൻ എന്റെ ഈ ശരീരം വെടിഞ്ഞേനെ. കൃഷ്ണനെ കിട്ടാൻ ഒരേ ഒരു വഴിയുള്ളൂ, അത് ഭക്തിയുത സേവനമാണ്. അല്ലാതെ ശരീരത്യാഗത്തിലൂടെ ഒരിക്കലും ഭഗവാനെ ലഭിക്കുകയില്ല. അതുകൊണ്ട് നിന്റെ ഈ ചിന്തയൊക്കെ ഉപേക്ഷിക്കുക, ശരീരവും ആത്മാവും ഒന്നിച്ചു കൊണ്ടുപോവുക. കൂടാതെ പറയും, രൂപഗോസ്വാമി 10 മാസം ഇവിടെ ഉണ്ടായിരുന്നു. 10 ദിവസം മുമ്പ് പോയതേ ഉള്ളൂ രൂപഗോസ്വാമി. അതുകൊണ്ട് നീ ഇനി വൃന്ദാവനത്തിൽ പോകേണ്ടതുണ്ട്. പിന്നെ കൂടാതെ അനുപം, ഇവര് 3 സഹോദരങ്ങളാന്ന് പറഞ്ഞല്ലോ, രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി കൂടാതെ അനുപം. അപ്പൊ അനുപം ഇടയ്ക്ക് പെട്ടെന്ന് ശരീരം വെടിയുന്നുണ്ട്. അപ്പൊ അനുപം ഈ ലോകം വിട്ടു പോയത് താൻ അറിഞ്ഞു എന്നും പറയുന്നുണ്ട്. അപ്പൊ അനുപമിനെ കുറിച്ച് സനാതന ഗോസ്വാമി വളരെ പ്രകീർത്തിച്ച് പറയും, അവൻ വലിയൊരു ശ്രീരാമ ഭക്തനാണ്. ഞാനും ഗോസ്വാമി അവന്റെ അടുത്ത്, ഞാനും രൂപയും രണ്ടുപേരും എപ്പോഴും അവന്റെ അടുത്ത് പറയും, നീ നാമം ജപിക്കൂ, കൃഷ്ണനാമമാണ് രാമനാമത്തിനേക്കാളും ഉയർന്നത് എന്നൊക്കെ പറയും. അപ്പൊ അനുപം പറയും, ശരി, ഞാൻ ശ്രമിക്കാം, നിങ്ങൾ തരുന്ന നിർദ്ദേശമല്ലേ.
അങ്ങനെ അടുത്ത ദിവസം അനുപം വന്നിട്ട് പറയും, ഞാൻ ഈ ശരീരം ത്യജിക്കാൻ പോവുകയാണ്, നിങ്ങൾ പറഞ്ഞ കാര്യം എനിക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, എനിക്ക് രാമൻ നാമം ഉപേക്ഷിച്ച് കൃഷ്ണനാമം സ്വീകരിക്കണമല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ തന്നെ എന്റെ രാമനാമൻ ഭഗവാൻ ശ്രീരാമന്റെ നാമം ഉപേക്ഷിക്കാൻ എനിക്ക് ഒരിക്കലും കഴിയില്ല. കൂടാതെ നിങ്ങൾ തരുന്ന നിർദ്ദേശം എനിക്ക് പാലിക്കാൻ പറ്റില്ലല്ലോ എന്ന കുറ്റബോധം കൊണ്ട് ഞാൻ ഈ ശരീരം വെടിയുകയാണ് എന്ന് ഓടി വരികയാണ്. അപ്പൊ അനുപമിനെ രൂപ സനാതനന്മാർ ആലിംഗനം ചെയ്തിട്ട് പറയും, അനുപം, ഞങ്ങൾ നിന്നെ ഒന്ന് പരീക്ഷിച്ചതാണ്. നീ എത്രമാത്രം ആത്മാർത്ഥമായിട്ടാണ് ശ്രീരാമ നാമം ജപിക്കുന്നത്. നീ ആ നാമം ഉപേക്ഷിക്കണ്ട എന്ന് പറയും. അപ്പൊ ചൈതന്യ മഹാപ്രഭു പറയും, അനുപം ഇപ്പോൾ ശ്രീരാമധാമത്തിൽ എത്തിയിട്ടുണ്ട്. അങ്ങ് അയോധ്യാധാം, ആധ്യാത്മിക ലോകത്തിലുള്ള അയോധ്യ ധാമില് അനുപം എത്തിയിട്ടുണ്ട്. ഇപ്പൊ ശ്രീരാമന് സേവനം ചെയ്യുകയാണ് എന്ന് പറയും. ഇതേപോലെ തന്നെയാണ് മുരാരി ഗുപ്ത. മുരാരി ഗുപ്ത എന്ന് പറയുന്ന ഹനുമാനാണ് മുരാരി ഗുപ്തയായിട്ട് അവതരിക്കുന്നത്. അപ്പൊ ആ മുരാരി ഗുപ്തയും ഇതുപോലെ ശ്രീരാമനാമം ഉപേക്ഷിക്കാൻ ഒരിക്കലും സാധിക്കില്ല. എപ്പോഴും രാമനാമം ജപിച്ചുകൊണ്ടിരിക്കും. കൃഷ്ണനാമത്തെക്കാൾ കൂടുതൽ അത് ഓരോരുത്തർക്കും ഓരോ പേഴ്സണൽ ആയിട്ട് ഇഷ്ടമുള്ളത് കാണും. അപ്പൊ അതാണ് ഇവിടെ തെളിവായിട്ട് പറയുന്നത്. അനുപമും അതുപോലെ ശ്രീരാമ ഭക്തനായിരുന്നു. പിന്നീട് നമ്മുടെ ചൈതന്യ മഹാപ്രഭു പറയും, നീ ഇപ്പോൾ ഹരിദാസ് താക്കൂറിന്റെ കൂടെ നിൽക്കുക, എന്നിട്ട് ഹരിദാസ് താക്കൂറിന്റെ കൂടെ നിന്ന് നാമം ജപിക്കൂ. എല്ലാ ദിവസവും ഞാൻ നിന്നെ കാണാൻ വരാം. ജഗന്നാഥ പ്രസാദം സ്വീകരിക്കൂ. ജഗന്നാഥ് പുരിയുടെ ചക്രത്തിന്റെ ദർശനമെടുക്കൂ. അതെന്തുകൊണ്ടാണ് ചക്രത്തിന്റെ ദർശനം എടുക്കാൻ പറയുന്നത്? ജഗന്നാഥ് പുരി എന്ന് പറയുമ്പോൾ അകത്ത് കയറി ജഗന്നാഥനെ കണ്ടാ പോരെ? ചക്രത്തിന്റെ ദർശനം എടുക്കാൻ പറയാൻ കാരണം എന്താണ്? ഹരേ കൃഷ്ണ. ഹരിദാസ് താക്കൂറിന്റെ അടുത്തും സനാതന ഗോസ്വാമിയോടും പറയാണ്, എല്ലാ ദിവസവും ജഗന്നാഥന്റെ ദർശനം എടുക്കാൻ പറയണില്ല, പക്ഷെ ചക്രത്തിന്റെ ദർശനം എടുത്തോളൂ എന്ന് പറയും. അത് ജഗന്നാഥപുരിയിലെ ആ ഏറ്റവും മേളിലുള്ള സുദർശന ചക്രമാണോ മാതാജി ഉദ്ദേശിക്കുന്നത്? അതെ അതെ അതെ. ഹരേ കൃഷ്ണ. അതെന്താന്ന് വെച്ചാല് ജഗന്നാഥപുരിയില് അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല. അപ്പൊ നമുക്കറിയാം ഹരിദാസ് താക്കൂർ ആരാണ്? ജന്മനാ ഒരു മുസൽമാനായിട്ടാണ് ജനിച്ചത്. പക്ഷെ അദ്ദേഹം വലിയ ഒരു ഭക്തനാണ്. കൂടാതെ നമ്മുടെ സനാതന രൂപ ഗോസ്വാമിമാർ അവർ രണ്ടുപേരും ജന്മനാ ബ്രാഹ്മൺ തന്നെ ആണെങ്കിൽ പോലും അവർക്ക് എന്ത് സ്വീകരിക്കേണ്ടി വന്നു? ഈ മുസ്ലിം ഭരണാധികാരിയുടെ കീഴിൽ ജോലി ചെയ്യേണ്ടി വന്നു. അവർക്ക് മുസ്ലിം നാമകരണം ചെയ്യപ്പെട്ടു. അതുകൊണ്ട് തങ്ങളും ആ ക്ഷേത്ര പ്രവേശനത്തിന് അർഹരല്ല. അപ്പം ചൈതന്യ മഹാപ്രഭുവും അതിന് ആ നിയമങ്ങൾക്ക് എതിരായിട്ട് നിന്നിട്ടില്ല. ചൈതന്യ മഹാപ്രഭു ആ നിയമങ്ങൾ പാലിക്കണം എന്ന് തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് അറിയാം, ഇപ്പോഴും നമുക്ക് ഒരുപാട് ഫോറിൻ ഭക്തന്മാരുണ്ടല്ലേ, അതായത് ഫോറിൻ ശരീരമുള്ള ഭക്തന്മാർ, ഇന്ത്യയിൽ ജനിക്കാതെ ജന്മന വേറെ വിദേശികളായിട്ടുള്ള ഭക്തന്മാരുണ്ട്. അപ്പൊ അവര് വലിയ ഭക്തരാണെങ്കിലും അവർക്ക് ആ ദർശനം വെളിയിൽ നിന്നേ സാധിക്കൂ. അവർക്ക് ആ ക്ഷേത്രത്തിൽ കയറാൻ സാധിക്കില്ല. അപ്പൊ അതുകൊണ്ടാണ് നമ്മുടെ ചൈതന്യ മഹാപ്രഭു സനാതന ഗോസ്വാമിയോട് ഹരിദാസ് താക്കൂറിനോട് എന്ത് പറയാൻ, നിങ്ങൾക്ക് ജഗന്നാഥ പുരിയുടെ ആ ചക്ര ദർശനം എന്ന് പറഞ്ഞാൽ ഭഗവാനെ കാണുന്നതിന് തുല്യമാണ്. അപ്പൊ ആ ചക്രത്തെ ദർശനം ചെയ്യാം, പ്രസാദം കഴിക്കാം. വീണ്ടും നമ്മുടെ ചൈതന്യ മഹാപ്രഭു സനാതനെ ആലിംഗനം ചെയ്യാണ് ഓരോ വട്ടവും. അപ്പൊ ആ ശരീരം എങ്ങനെ ഇപ്പോഴും ആ ശരീരം ഇങ്ങനെ ബ്ലഡൊക്കെ വന്ന് പഴുത്ത് ഇങ്ങനെ വ്രണമായിട്ടിരിക്കുകയാണ്. ഹരിദാസ് താക്കൂർ സനാതന ഗോസ്വാമിയോടുത്ത് പറയും, നീ എന്തുമാത്രം ശക്തിയാണ് നിനക്ക് ഭഗവാൻ ചൈതന്യ മഹാപ്രഭു തന്നിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, നിന്റെ ഈ ശരീരം അദ്ദേഹത്തിന്റെ ആണെന്ന്. അപ്പൊ നീ എത്ര വലിയ ഉയർന്ന സ്ഥാനമാണ്. നിന്നെ വൃന്ദാവനത്തിലേക്ക് അയക്കാനിരിക്കുകയാണ് അദ്ദേഹം. എനിക്കാണെങ്കിൽ ഒന്നും അറിയില്ല. എന്നെ ആരും ആ ശക്തിയും തരുന്നില്ല, എന്നെ എങ്ങും പറഞ്ഞും വിടുന്നില്ല, എന്നെ ഒരു ഗുണവും കൊള്ളൂല. ചുമ്മാ ഇവിടെ ഇരുന്ന് നാമം ജപിക്കാം, അത് മാത്രമേ എനിക്ക് ചെയ്യാൻ സാധിക്കൂ എന്ന് ഹരിദാസ് താക്കൂർ പറയുന്നു. അപ്പൊ സനാതന ഗോസ്വാമി പറയും, ഹരിദാസ്, ചില ആൾക്കാര് ഇങ്ങനെ പ്രചരണം ചെയ്യും, വാ കൊണ്ടിങ്ങനെ പറയുമെങ്കിലും അവർ ഈ കാര്യങ്ങളൊന്നും ജീവിതത്തിൽ പ്രാവർത്തിയാക്കില്ല. എന്നാൽ നീ വളരെ ഉത്തമമായിട്ടുള്ള ഉദാഹരണമാണ് ജീവിതത്തിൽ പ്രാവർത്തിയാക്കുന്നത്. ചൈതന്യ മഹാപ്രഭുവിന്റെ ജന്മോദ്ദേശം തന്നെ എന്താണ്? ഈ നാമം സങ്കീർത്തനം, എല്ലാരെയും നാമം ജപിപ്പിക്കുക, അത് നീ ചെയ്ത് കാണിക്കുകയാണ്. 22 മണിക്കൂറാണ് 192 മാല എല്ലാ ദിവസവും ഹരിദാസ് താക്കൂർ നാമം ജപിക്കുക. അദ്ദേഹം നാമം ജപിക്കാതെ പ്രസാദം കഴിക്കില്ല. അദ്ദേഹം ഉറങ്ങുക, എല്ലാ ദിനചര്യ ആ ഒരു
ഒരു മണിക്കൂർ 1.5 മണിക്കൂർ 24 മണിക്കൂറിൽ മാക്സിമം ഒരു 2 മണിക്കൂർ മാത്രമേ അദ്ദേഹം സ്വന്തം കാര്യങ്ങൾക്ക് എടുക്കുന്നുള്ളൂ. ബാക്കി ഫുൾ ടൈം നാമം ജപിക്കുകയാണ്. അപ്പൊ ആ ശക്തി നിനക്ക് തന്നിരിക്കുകയല്ലേ ചൈതന്യ മഹാപ്രഭു. കൂടാതെ നിന്നെ എന്താ വിളിക്കുക? നീ നാമാചാര്യനാണ്. ആർക്കാണ് ഈ പേര് ലഭിക്കുക? കൂടാതെ നീലാചലത്തിൽ വസിക്കുകയാണ്. എന്നെ ഇവിടെ നിന്ന് പറഞ്ഞയക്കും. ഞാൻ വൃന്ദാവനത്തിൽ ഇനി പോകണം. നീ നീലാചലവാസിയായിട്ട് ചൈതന്യ മഹാപ്രഭുവിന്റെ കൂടെ തന്നെ അദ്ദേഹത്തിനെ എന്നും കണ്ട് നിനക്ക് ഇരിക്കാമല്ലോ എന്ന് പറഞ്ഞ് രണ്ടുപേരും, അതാണ് ഭക്തന്മാര് തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പ് ആണ് ഇവിടെ കാണിക്കുന്നത്. അങ്ങനെ ഒരു ദിവസം നമ്മുടെ ചൈതന്യ മഹാപ്രഭു സനാതന ഗോസ്വാമിയെ പ്രസാദം കഴിക്കാനായിട്ട് യമല ഗാർഡൻ എന്ന് പറയുന്ന ആ സ്ഥലത്തേക്ക് വിളിക്കുകയാണ്. അപ്പൊ ഇത് മെയ് മാസമാണ്. അപ്പൊ ഈ മെയ് മാസത്തില് അവിടെ ചെല്ലുക എന്ന് പറഞ്ഞാൽ നല്ല ചൂടാണ്. അപ്പൊ ഈ പറഞ്ഞ സ്ഥലത്ത് പോകാനുള്ള എളുപ്പ വഴി ജഗന്നാഥ ക്ഷേത്രത്തിന്റെ സിംഹദ്വാരത്തിന്റെ അടുത്തൂടെ, സിംഹദ്വാരം എന്ന് പറയുമ്പോൾ ആ എൻട്രൻസ് ആണ്, അതിന്റെ അടുത്തൂടെ പോകുന്ന ഒരു വഴി കൂടെ പെട്ടെന്ന് എത്താം. എന്നാൽ ഇതിന്റെ ഏറ്റവും ദൂരെ വളഞ്ഞ വഴി എന്ന് പറഞ്ഞാൽ ഈ ബീച്ചിൽ കൂടെ നമ്മുടെ ആ ജഗന്നാഥപുരിയുടെ അടുത്തുള്ള ആ ബീച്ചിന്റെ വഴി കൂടെ നടന്ന് ചുറ്റി വേണം വരാൻ. അത് വളരെ കഠിനമാണ്. ഒന്നാമത് മെയ് മാസമാണ്. അപ്പൊ ആ മണലൊക്കെ നല്ല ചുട്ട് തളച്ച് നടക്കാൻ തന്നെ പ്രയാസമാണ്. അപ്പൊ നമ്മുടെ സനാതന ഗോസ്വാമി ആ പാതയാണ് സ്വീകരിച്ചത്. ആ ചുട്ട് പഴുത്ത മണലിൽ കൂടെ കഷ്ടപ്പെട്ട് അങ്ങനെ ചാടി ചാടി ഓടിയൊക്കെ ഒന്നാമത് ശരീരം ശോഷിച്ചിരിക്കുകയാണ്. ശരീരം മൊത്തവും വ്രണമാണ്. അങ്ങനെ കാലെല്ലാം പൊള്ളി ഇങ്ങനെ നടക്കുകയാണ് അദ്ദേഹം. അപ്പൊ എത്താനായിട്ട് താമസിച്ചു. ആ സമയം ആയപ്പോഴത്തേക്കും ചൈതന്യ മഹാപ്രഭുവും മറ്റു ഭക്തന്മാരും എല്ലാവരും പ്രസാദം കഴിച്ചു കഴിഞ്ഞു. അപ്പൊ ചൈതന്യ മഹാപ്രഭു പ്രസാദം കഴിച്ച് ഇങ്ങനെ റെസ്റ്റ് എടുക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ സനാതന ഗോസ്വാമി അവിടെ എത്തുന്നത്. അപ്പൊ ചൈതന്യ മഹാപ്രഭു ചോദിക്കും, എന്താ നീ ഇത്രയും താമസിച്ചത്? അത് ഭഗവാനെ, ഞാൻ ആ പാത ഒരുപാട് ദൂരെ യാത്രയായിരുന്നു. ഞാൻ ഇങ്ങനെ വളഞ്ഞാണ് വന്നത്. കൂടാതെ ഭയങ്കര ചൂടുമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ലേറ്റ് ആയത്. അപ്പൊ പറയും, നീ എന്തിനാണ് അങ്ങനെ വന്നത്? ഇത്രയും എളുപ്പമുള്ള വഴി ഉണ്ടായിട്ട് നീ ഇത്രയും ദൂരം യാത്ര ചെയ്ത് എന്താണ്? അപ്പൊ ഇദ്ദേഹം പറയും, ആ സിംഹദ്വാരത്തിൽ കൂടെയുള്ള യാത്ര എന്നെ പോലുള്ള അധമർക്ക് ചേർന്ന സ്ഥലമല്ല. കാരണം അവിടെ ഒരുപാട് ജഗന്നാഥ് ക്ഷേത്രത്തിലുള്ള പൂജാരിമാരെല്ലാം നടക്കുന്ന സ്ഥലമാണ്. അപ്പൊ എന്നെ പോലെ അധപ്പതിച്ച് ഇത്രയും പതീതനായിട്ടുള്ള ഈ ശരീരവുമായിട്ട് ഞാൻ വന്ന് അവരെങ്ങാണോ എന്റെ ശരീരത്തിൽ ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ അവരെ ശരീരം അശുദ്ധമാവുകയാണ്. ഇത്രയും അശുദ്ധമായിട്ടുള്ള എന്റെ ശരീരത്തിൽ തൊട്ട് അവരെ അശുദ്ധരായി കഴിഞ്ഞാൽ പിന്നെ അവർ ആ ശരീരവുമായിട്ട് അകത്ത് കയറി ജഗന്നാഥനെ സേവിക്കുമ്പോൾ അത് സേവ അപരാധമായി മാറും. അപ്പൊ ആ ഒരു പ്രായച്ചിത്തം വേണ്ടിയാണ്, അങ്ങനെ ഒരു സിറ്റുവേഷൻ വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയും വളഞ്ഞ വഴിയിലൂടെ വന്നത്. ഇദ്ദേഹത്തിന്റെ ഈ വിനയത്വം കണ്ടിട്ട് ചൈതന്യ മഹാപ്രഭു കണ്ണീര് പൊഴിക്കുകയാണ്. അപ്പൊ സനാതൻ, നീ ഓരോ സമയവും നിന്റെ ഈ വിനയാന്വിതമായിട്ടുള്ള ഈ ഇത്രയും ഉള്ള ഭക്തി കാണുമ്പോ എന്റെ ഹൃദയം അലിഞ്ഞു പോവുകയാണ്. അങ്ങനെ രഥയാത്ര സമയമായി. പല ഭാഗത്തു നിന്നും ഭക്തന്മാര് വരുന്നുണ്ട്. അപ്പൊ ചൈതന്യ മഹാപ്രഭു എല്ലാ ഭക്തരുടെ അടുത്തും സനാതന ഗോസ്വാമിയെ കുറിച്ച് പ്രകീർത്തിക്കുകയാണ്. എല്ലാ ഭക്തന്മാരുടെ അടുത്തും ഈ വൈഷ്ണവൻ, അദ്ദേഹം എത്ര നല്ല രീതിയിലാണ് സേവനം ചെയ്യുന്നത്, അദ്ദേഹത്തിന്റെ ആ വൈരാഗ്യ ഭാവം എന്താണ്, ഇതെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒരു ദിവസം നമ്മുടെ സനാതന ഗോസ്വാമി ജഗദാനന്ദ പണ്ഡിറ്റ് എന്ന് പറയുന്നത് നമ്മുടെ കൃഷ്ണലീലയിലുള്ള സത്യഭാമയാണ്. അപ്പൊ ഈ ജഗദാനന്ദ പണ്ഡിറ്റും ചൈതന്യ മഹാപ്രഭുവും തമ്മിൽ മിക്കവാറും അടിയാണ്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ആണ് ഏത് സമയവും. അപ്പൊ അതിന്റെ ഭാവം എന്താന്ന് വെച്ചാല് ജഗദാനന്ദ പണ്ഡിറ്റ് സത്യഭാമയാണ്. അപ്പൊ സത്യഭാമ ആരെയാണ് സേവിക്കുക? സത്യഭാമ ദ്വാരകാധീശനായിട്ടുള്ള കൃഷ്ണനെ സേവിക്കുക, ഐശ്വര്യഭാവത്തിലുള്ള കൃഷ്ണനെയാണ് സേവിക്കുക. എന്നാൽ ഇവിടെ ചൈതന്യ മഹാപ്രഭു ഏത് കൃഷ്ണനായിട്ടാണ് അവതരിച്ചത്? ദ്വാരകാധീശ കൃഷ്ണനായിട്ടാണോ, അതോ മധുരാവാസിയായിട്ടാണോ, അതോ നമ്മുടെ വൃന്ദാവന കൃഷ്ണനായിട്ടാണോ? ഏത് ഭാവത്തിലാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ ഭാവം? ഏത് കൃഷ്ണനാണ്? വൃന്ദാവനത്തിലെ രാധാദേവിയുടെ ഭാവം, രാധാഭാവം. അപ്പൊ വൃന്ദാവനത്തിലെ ഭാവമാണ് നമ്മുടെ ചൈതന്യ മഹാപ്രഭു. അപ്പൊ വൃന്ദാവനത്തിലുള്ള കൃഷ്ണൻ എന്ന് പറയുമ്പോ ആ കൃഷ്ണന് ഐശ്വര്യമൊന്നുമില്ല. നല്ല പശുക്കളെയൊക്കെ മേച്ച് നടന്ന് ഒരു ഗോപനായിട്ട് നടക്കുക.
അപ്പൊ ഐശ്വര്യഭാവത്തില് നമ്മുടെ ജഗന്നാനന്ദ പണ്ഡിത ചൈതന്യ മഹാപ്രഭുവിനെ സേവനമൊക്കെ ചെയ്യും. നല്ല പട്ടുമെത്തയും നല്ല കൂടിയ എണ്ണയൊക്കെ വെച്ച് അദ്ദേഹത്തിനെ സേവിക്കാൻ പോകും. അപ്പം ചൈതന്യ മഹാപ്രഭു പറയും, നീ എന്താണ് ഇത് തരുന്നത്? ഞാനൊരു സന്യാസിയാണ്, എനിക്കിത് വേണ്ട. അങ്ങനെ രണ്ടുപേരും ഇടയ്ക്കിടയ്ക്ക് ഓരോ ഫൈറ്റ് കിടക്കും. അപ്പൊ അത് നമ്മുടെ കൃഷ്ണലീലയുടെ ബാക്കിയായിട്ടാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ജഗന്നാനന്ദ പണ്ഡിറ്റ് നമ്മുടെ സനാതന ഗോസ്വാമിയോട് പറയും, സനാതന ഗോസ്വാമി ജഗന്നാനന്ദ പണ്ഡിതനോട് പറയും, ഈ ചൈതന്യ മഹാപ്രഭു എന്നെ എന്തിനാണ് ഇങ്ങനെ ആലിംഗനം ചെയ്യുന്നത്? എന്റെ ശരീരമാണെങ്കിൽ മൊത്തവും വ്രണമായിട്ടിരിക്കുകയാണ്. ഈ ശരീരത്തിലുള്ള എല്ലാ അഴുക്കും അദ്ദേഹത്തിന്റെ ശരീരത്തിൽ വരികയല്ലേ? എനിക്ക് മനസ്സിലാകണില്ല, അദ്ദേഹം എന്നെ ഇങ്ങനെ എനിക്ക് തന്നെ എന്തോ ഒരു അത് അദ്ദേഹത്തോട് ചെയ്യുന്ന അപരാധം പോലൊക്കെ തോന്നുന്നു പറയും. അപ്പൊ ജഗന്നാനന്ദ പണ്ഡിറ്റ് പറയും, നീ എന്തുകൊണ്ട് വൃന്ദാവനത്തിൽ പോകുന്നില്ല? നീ പുരി വിട്ടിട്ട് വൃന്ദാവനത്തിൽ പോ. നിന്റെ അടുത്ത് പറഞ്ഞല്ലേ ചൈതന്യ മഹാപ്രഭു വൃന്ദാവനത്തിൽ പോണമെന്ന്. അപ്പൊ പറയും, ശരിയാണ് സനാതന ഗോസ്വാമി, ശരിയാണ്, ഞാൻ ഇവിടുന്ന് പോകാം. അപ്പൊ ചൈതന്യ മഹാപ്രഭുവിൽ നിന്ന് എനിക്ക് മാറി നിൽക്കാം. കൂടാതെ അദ്ദേഹം എന്നെ അങ്ങനെ സ്പർശിക്കാൻ അദ്ദേഹത്തിന് സാധിക്കില്ല. അപ്പൊ അദ്ദേഹം തന്നെ എന്റെ ശരീരം തൊട്ട് അദ്ദേഹത്തിന്റെ ശരീരം വെറുതെ അഴുക്കാക്കണ്ട എന്നുള്ള ചിന്തയിൽ പറയും. അങ്ങനെ ചൈതന്യ മഹാപ്രഭുവിന്റെ അടുത്ത് പറഞ്ഞ് ഞാൻ വൃന്ദാവനത്തിൽ പോവാൻ തീരുമാനിച്ചു. നിന്റെ അടുത്ത് ആര് പറഞ്ഞു ഇപ്പം വൃന്ദാവനത്തിൽ പോകാൻ? അപ്പൊ സനാതന ഗോസ്വാമി പറയും, അത് ജഗന്നാനന്ദ പണ്ഡിറ്റ് പറഞ്ഞിരുന്നു, ഇങ്ങനൊരു നിർദ്ദേശം അങ്ങ് പറഞ്ഞത് എന്നെ ഓർമ്മിപ്പിച്ചു, അപ്പൊ ഞാൻ പോകാമെന്ന് പറയും. അപ്പൊ ചൈതന്യ മഹാപ്രഭു ദേശിച്ചു പറയും, ഞാൻ പറയുന്നതാണോ കേൾക്കേണ്ടത്? നീ എന്റെ ജഗദാനന്ദ പണ്ഡിറ്റ് പറയുന്നതൊന്നും നീ കേൾക്കരുതെന്ന് പറഞ്ഞ് ജഗദാനന്ദ പണ്ഡിത്തിനെ കുറെ വഴക്ക് പറയും. കാരണം അവരുടെ ഭാവമാണ്, നമ്മൾ ഇത് ഒരിക്കലും നമ്മുടെ ഭൗതികമായിട്ട് കാണരുത്. ജഗദാനന്ദ പണ്ഡിത്തും ചൈതന്യ മഹാപ്രഭുവും തമ്മിലുള്ള ഒരു ലീല മാത്രമാണിത്. ആരാണ് ജഗദാനന്ദ പണ്ഡിറ്റ് എനിക്ക് വേണ്ടി സംസാരിക്കാൻ എന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹം ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പം സനാതന ഗോസ്വാമി പറയും, അങ്ങ് ജഗദാനന്ദ പണ്ഡിത്തിനെ ഇങ്ങനെ വഴക്ക് പറയുന്ന കേൾക്കുമ്പോ തന്നെ മനസ്സിലാവും അങ്ങേക്ക് എന്തുമാത്രം സ്നേഹമാണ് അദ്ദേഹത്തിനോടുള്ളത്. ഇതാണ് ഭക്തന്മാരുമായിട്ടുള്ള ഒരു ഇന്ററാക്ഷൻ. നമ്മുടെ ചൈതന്യ ചരിതാമൃതം കൂടുതലും എന്താണ് പറയുന്നത്, എങ്ങനെയാണ് രണ്ട് ഭക്തന്മാര് തമ്മില് സേവനം ചെയ്യേണ്ടത്, അവര് എങ്ങനെയാണ് പെരുമാറേണ്ടത്, അവരുടെ ലീലകളിലെല്ലാമാണ് കൂടുതലും ചൈതന്യ ചരിതാമൃതം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അപ്പൊ ചൈതന്യ മഹാപ്രഭു പറയും, ഞാൻ നിന്നെ ആലിംഗനം ചെയ്തത് എന്താണെന്ന് പറഞ്ഞാൽ അതിനൊരു ഉദാഹരണമായിട്ട് അദ്ദേഹം പറയും, ഒരു അമ്മ തന്റെ കുഞ്ഞിനെ എടുക്കുമ്പോ ആ കുഞ്ഞു മൂത്രം ഒഴിക്കുന്നുണ്ട്, മലമൂത്രങ്ങളെല്ലാം വിസർജിക്കുമ്പോ അമ്മ അയ്യേ ഇത് മലമൂത്രം വന്നത് കൊണ്ട് അമ്മ കുഞ്ഞിനെ മാറ്റി നിർത്തുവോ? ആ അമ്മ ഏത് സ്ഥിതിയിലാണെങ്കിലും തന്റെ കുഞ്ഞിനെ എടുത്ത് പരിചരിക്കുന്നുണ്ട്. അതേപോലെ നീ എന്റെ ഒരു എന്താണ് എന്റെ അമ്മ കുഞ്ഞിനെ എങ്ങനെ പരിചരിക്കുന്നു അതുപോലെയാണ്. അപ്പൊ നിന്റെ ശരീരം ഇങ്ങനെയാണെന്ന് പറഞ്ഞ് ഞാൻ നിന്നെ ഉപേക്ഷിക്കുകയാണോ ചെയ്യുന്നത്? നിന്റെ ഈ ശരീരവും ഞാനും ഒന്ന് തന്നെയാണ്. ഞാനൊരു സന്യാസിയാണ്, എനിക്കങ്ങനെ ഒരു വേർതിരിവുമില്ല. നിന്റെ ശരീരം എങ്ങനെയാണെങ്കിലും ഞാനത് പൂർണ്ണമായി സ്വീകരിക്കും. അങ്ങനെ വീണ്ടും ചൈതന്യ മഹാപ്രഭു സനാതന ഗോസ്വാമിയെ ആലിംഗനം ചെയ്യാണ്. അദ്ദേഹം കണ്ണീരുകൊണ്ട് ആലിംഗനം ചെയ്യും. അപ്പൊ ആ കണ്ണീര് പതിക്കുമ്പോ ചൈതന്യ മഹാപ്രഭുവിന്റെ കണ്ണീര് വന്ന് സനാതന ഗോസ്വാമിയുടെ ശരീരത്തിൽ വീഴുമ്പോ അദ്ദേഹത്തിന്റെ ശരീരത്തിലുള്ള ആ വ്രണങ്ങളെല്ലാം അപ്പാടെ മാഞ്ഞു പോവുകയാണ്. ഇപ്പൊ ഒരു സുന്ദരമായിട്ടുള്ള സ്വർണവർണ്ണത്തിലുള്ള ശരീരമായി മാറുന്നു സനാതന ഗോസ്വാമിക്ക്. എന്നിട്ട് പറയും, നീ ഇനി വൃന്ദാവനത്തിൽ പോകൂ, ഞാൻ പറഞ്ഞ നിർദ്ദേശങ്ങളെല്ലാം നീ ചെയ്തുകൊള്ളൂ എന്ന് പറയും. അങ്ങനെ സനാതന ഗോസ്വാമി വൃന്ദാവനത്തിൽ ചെല്ലുന്നു. വൃന്ദാവനത്തിൽ എത്തിയപ്പോൾ അവിടെ രൂപ ഗോസ്വാമി ഉണ്ട്. അപ്പൊ രണ്ടുപേരും കൂടെ ചേർന്നാണ് ഇദ്ദേഹം പറഞ്ഞ നിർദ്ദേശം. എന്തൊക്കെയാണ് ഇദ്ദേഹം പറഞ്ഞ നിർദ്ദേശം? അവിടെ ഭഗവാന്റെ ലീലകൾ നടന്ന സ്ഥലങ്ങളെല്ലാം കണ്ടുപിടിക്കണം. ഭഗവാന്റെ ലീലകൾ നടന്ന സ്ഥലം എല്ലാം കണ്ടുപിടിച്ച് അതെല്ലാം റിനോവേറ്റ് ചെയ്യണം. കൂടാതെ വേദങ്ങളെല്ലാം വിശദമായിട്ട് ബുക്കുകൾ രചിക്കണം, എഴുതണം. വിഗ്രഹങ്ങളെല്ലാം പുനഃസ്ഥാപിക്കണം, വിഗ്രഹങ്ങളെല്ലാം കണ്ടുപിടിക്കണം. കാരണം ഈ മുഗൾസ് ഒക്കെ ഭരിക്കുമ്പോൾ മുഗൾസ് ഒരുപാട് വിഗ്രഹങ്ങളൊക്കെ അവിടുന്ന് മാറ്റുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കണ്ടുപിടിക്കണം. അങ്ങനെ രൂപഗോസ്വാമി, അപ്പൊ രൂപഗോസ്വാമിക്ക് കുറെ നിർദ്ദേശങ്ങൾ ആ സമയത്ത് നമ്മുടെ ചൈതന്യ മഹാപ്രഭു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് രൂപഗോസ്വാമിന്റെ ലീല പറയുമ്പോൾ നമുക്കത് കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ രൂപഗോസ്വാമി അപ്പൊ കരയുകയാണ്. അപ്പൊ എന്താണ് രൂപഗോസ്വാമി കരയുന്നത്? അദ്ദേഹം പറഞ്ഞ എല്ലാ നിർദ്ദേശം ചെയ്തു, പക്ഷെ ഒരെണ്ണം മാത്രം എനിക്ക് ചെയ്യാൻ സാധിച്ചില്ല. അതെന്താണ്?
ആ വിഗ്രഹം എനിക്ക് പുനഃസ്ഥാപിക്കാനായിട്ട് സാധിച്ചില്ല എന്ന് പറയും. ഗോവിന്ദ ഗോവിന്ദന്റെ DT എനിക്ക് പുനഃസ്ഥാപിക്കാനായിട്ട് അത് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് രൂപഗോസ്വാമി അപ്പൊ വിഷമിച്ചിരിക്കുകയാണ്. അങ്ങനെ സനാതന ഗോസ്വാമി ആ സമയത്ത് വൃന്ദാവനത്തില് മഹാവനത്തിലാണ് താമസിക്കുന്നത്. അപ്പൊ മഹാവനത്തില് മദൻ ഗോപാലിന്റെ വിഗ്രഹമാണ് ഇദ്ദേഹം കാണുന്നത്. മദന ഗോപാൽ. അപ്പൊ മദൻ ഗോപാലിന്റെ വിഗ്രഹത്തെ എല്ലാ ദിവസവും സേവിക്കും. അപ്പൊ ഈ മദൻ ഗോപാൽ എന്ന് പറയുന്ന വിഗ്രഹം അദ്വൈതാചാര്യര് വീണ്ടും ഇൻസ്റ്റാൾ ചെയ്തതാണ്. ശരിക്കും ഈ വിഗ്രഹം നമ്മുടെ കൃഷ്ണന്റെ കൊച്ചുമകന്റെ മകനായിട്ടുള്ള വജ്രനാഭനായി സ്ഥാപിച്ച വിഗ്രഹമാണ്. പിന്നീട് അത് കാണാതായി. അതിനുശേഷം അദ്വൈതാചാര്യർക്കാണ് ഒരു മരത്തിന്റെ ഒരു ആൽമര ചോട്ടിൽ നിന്ന് ഈ വിഗ്രഹം കിട്ടുകയും അദ്ദേഹം അത് വെച്ച് സേവ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോ എല്ലാ ദിവസവും നമ്മുടെ സനാതന ഗോസ്വാമി വന്ന് ഈ മദൻ ഗോപാലിനെ ദർശനം എടുക്കുമായിരുന്നു. അപ്പൊ ഒരു ദിവസം ഈ വിഗ്രഹം ദർശനം എടുത്തപ്പോ പെട്ടെന്ന് ഒരു 10 വയസ്സിന് താഴെയുള്ള ഒരു കുട്ടിയുടെ കുറെ കുട്ടികളുമായിട്ട് കളിക്കുന്നത് സനാതന ഗോസ്വാമിയുടെ ശ്രദ്ധയിൽ വരും. അപ്പൊ സനാതന ഗോസ്വാമി ഈ വിഗ്രഹത്തെ നോക്കാതെ ആ കുട്ടിയെ തന്നെ നോക്കിക്കൊണ്ടിരിക്കും. അവൻ വളരെ സുന്ദരമായിട്ടാണ് അവന്റെ ആ കളിയും ചിരിയും ഒക്കെ കണ്ട് ആകർഷണമായിട്ട് ആ ദിവസം ഫുൾ രാവിലെ തൊട്ട് രാത്രി സന്ധ്യ ആവുന്നവരെ ഈ കുട്ടിയെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ പെട്ടെന്ന് സനാതന ഗോസ്വാമി വിചാരിക്കും, ഞാൻ എന്താണ് ഒരു സന്യാസി പോലെ എല്ലാം ഉപേക്ഷിച്ച് ജീവിക്കുകയാണ്, എന്നിട്ടൊരു കൊച്ചു കുട്ടിയെ കണ്ടപ്പോ, ഒരു പയ്യനെ കണ്ടപ്പോ എനിക്ക് അവനോട് ഇത്ര ആകർഷണം തോന്നാൻ കാരണം എന്താണ്? ആ കുട്ടിയുടെ നിറം കാർമേഘ വർണ്ണമാണ്, ചുരുണ്ട മുടിയാണ്, താമര ഇതൾ പോലത്തെ കണ്ണുകളാണ്, അവൻ മഞ്ഞ പട്ടാണ് ധരിച്ചിരിക്കുന്നത്, അവന്റെ നടത്തവും അവന്റെ കളിയും ചിരിയും എല്ലാം കണ്ണിന് ആകർഷണം തരികയാണ്. അപ്പൊ സനാതന ഗോസ്വാമി വിചാരിക്കും, ബാക്കിയുള്ള കുട്ടികളെല്ലാം വീട്ടിൽ പോകുമ്പോ ഇവന്റെ വീട് എവിടാന്ന് കാണാനായിട്ട് ഞാൻ ഇവന്റെ പുറകെ പോകുന്നുണ്ട്. അങ്ങനെ സന്ധ്യയായി കുട്ടികളൊക്കെ പോയപ്പോ ഈ കുട്ടിയും പോവുകയാണ്. ഈ കുട്ടി പോയിട്ട് നേരെ മദൻ ഗോപാൽ ക്ഷേത്രത്തിന്റെ അകത്തോട്ട് പോകും. അപ്പൊ ഉടനെ ഇദ്ദേഹം പുറകെ പോയിട്ട് ആ ഡോറ് തുറന്നു നോക്കുമ്പോ ആ കുട്ടിയെ കാണുന്നില്ല, വിഗ്രഹം മാത്രമേ ഉള്ളൂ. അപ്പോഴാണ് അദ്ദേഹം മനസ്സിലാക്കിയത് അത് മദൻ ഗോപാൽ തന്നെയാണ് ആ കുട്ടിയായിട്ട് വന്ന് ആ ഒരു ദിവസം മൊത്തം കളിച്ചുകൊണ്ട് നിന്നത്. ആ ദിവസം രാത്രി മദൻ ഗോപാൽ ഇദ്ദേഹത്തിന്റെ സ്വപ്നത്തിൽ ദർശനം കൊടുക്കും. എന്നിട്ട് പറയും, ഞാൻ ശരിക്കും നിന്റെ അടുത്ത് വരാൻ, നീ എന്നെ സേവിക്കുന്നതാണ് എനിക്ക് ആഗ്രഹം, നിന്റെ അടുത്ത് വരാൻ ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നു, അതുകൊണ്ട് ഈ വിഗ്രഹത്തെ നീ സേവനം ചെയ്യണം എന്ന് പറഞ്ഞ് മദൻ ഗോപാൽ സ്വപ്നത്തിൽ പറയും. ഇതേ സമയം തന്നെ ഈ വിഗ്രഹം ഇത്രയും ഈ സേവിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പൊ പുരുഷോത്തമ എന്ന് പറയുന്ന അദ്വൈതാചാര്യരുടെ ഒരു ശിഷ്യനാണ്. അപ്പൊ അദ്വൈതാചാര്യരുടെ ആ ശിഷ്യന്റെ സ്വപ്നത്തിൽ വന്നിട്ട് പറയും, ഉടൻ തന്നെ എന്റെ ഈ വിഗ്രഹം സനാതന ഗോസ്വാമിക്ക് കൊടുക്കണം, എനിക്ക് അവന്റെ സേവനങ്ങൾ സ്വീകരിക്കണം എന്ന് പറയും. അങ്ങനെ സനാതന ഗോസ്വാമി മദൻ ഗോപാൽ വിഗ്രഹം സ്വീകരിക്കുന്നു. അതിനുശേഷം അദ്ദേഹം ഇതിന് കൊടുക്കുന്ന പേരാണ് രാധാ മദൻ മോഹൻ. അപ്പൊ രാധാ മദൻ മോഹനാണ് ഈ വിഗ്രഹം. അപ്പൊ ഈ രാധാ മദൻ മോഹൻ, മദന മോഹന, ഈ രാധാ മദൻ മോഹൻ വിഗ്രഹം ദ്വാദശ ആദിത്യ തില എന്ന സ്ഥലത്താണ് ഇത് സ്ഥാപിക്കുന്നത്. ഗോവർദ്ധനത്തിന്റെ അടുത്തുള്ള ദ്വാദശ ആദിത്യ തില. അങ്ങനെ സനാതന ഗോസ്വാമി തന്റെ മധുക്കരി, ഇവിടെ നമുക്ക് കാണാം ഒരു കുടം മധുക്കരി ആയിട്ടാണ് അദ്ദേഹം എന്താണ് എവിടെയെങ്കിലും ഭിക്ഷ ചോദിച്ചായിരിക്കും അദ്ദേഹത്തിന് കിട്ടുക. വ്രജത്തിൽ നിന്ന് കിട്ടുന്ന റൊട്ടിയോ ചിലപ്പോ ഉപ്പ്, ചിലപ്പോ വെള്ളം മാത്രമേ ഉള്ളൂ. അപ്പൊ അദ്ദേഹത്തിന് എന്ത് കിട്ടുന്നോ അത് കിട്ടുന്ന പോലെ അദ്ദേഹം വിഗ്രഹത്തിന് കൊടുക്കുകയാണ്. എന്നിട്ട് പറയും, എനിക്ക് കിട്ടുന്നത് അങ്ങ് സ്വീകരിക്കണേ എന്ന് പറയും. അപ്പൊ ഒരു ദിവസം മദൻ മോഹൻ പറയും, സനാതന, നീ തരുന്നേക്കെ ഞാൻ സ്വീകരിക്കാം, പക്ഷേ ഈ ഒരു ഉണ്ടാക്കുന്നതിൽ ഇച്ചിരി ഉപ്പെങ്കിലും ഒന്ന് ഇട്ടൂടെ, കുറച്ച് ടേസ്റ്റ് എനിക്ക് വേണ്ടേ എന്ന് ചോദിക്കും. മദൻ മോഹൻ ചോദിക്കുകയാണ്. അപ്പൊ സനാതന പറയും, ഇന്ന് നീ എൻ്റെ അടുത്ത് ഉപ്പ് ചോദിക്കുന്നു, നാളെ പറയും മധുരം വേണം, പഞ്ചസാര വേണം, പിന്നെ പറയും പായസം വേണം. ഞാനൊരു ബാബാജിയാണ്, എനിക്ക് ഇതൊന്ന് തരാനായിട്ട് ചെയ്യപ്പെടുന്ന, നീ എന്താണ് ചിന്തിക്കുന്നത്?
എനിക്ക് കിട്ടുന്ന പോലല്ലേ എനിക്ക് തരാൻ സാധിക്കൂ. നിനക്കിപ്പോ ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ നീ എവിടുന്നേലും എനിക്ക് ഉപ്പ് കൊണ്ട് താ, ഞാനപ്പോ ഉപ്പിട്ടെല്ലാം ഉണ്ടാക്കി നിനക്ക് തരാം എന്ന് നമ്മുടെ മദൻ മോഹന്റെ അടുത്ത് പറയാണ്. അപ്പൊ മദൻ മോഹൻ അതിനെല്ലാം അറേഞ്ച്മെന്റ് ചെയ്തു കൊടുക്കും. അതെന്താന്ന് വെച്ചാൽ ഒരു ദിവസം ഭയങ്കര മഴയൊക്കെ ആയിരുന്നു. അപ്പൊ ഒരു രാംദാസ് കപൂർ എന്ന് പറയുന്ന ഒരു കച്ചവടക്കാരൻ ഒരു ബോട്ട് നിറച്ചും കുറെ രത്നങ്ങളും ഒക്കെ ആയിട്ട് ഇദ്ദേഹം പഞ്ചാബിൽ നിന്നാണ് ആഗ്രയിലോട്ട് പോവുകയാണ്. അപ്പൊ ഈ ബോട്ട് യമുനയില് കുടുങ്ങിപ്പോവും. അപ്പൊ യമുനയിൽ കുടുങ്ങി പോകുമ്പോ ഇദ്ദേഹം കരയാണ്, ആരെങ്കിലും എന്നെ രക്ഷിക്കണേ. കാരണം ഒന്നാമത് ഇദ്ദേഹം പോയി കഴിഞ്ഞാൽ ആരെങ്കിലും വന്ന് ഇതെല്ലാം എടുക്കും. പിന്നെ ആകെ പെട്ട് കിടക്കാണ്. അപ്പൊ അദ്ദേഹം പറയും ആരെങ്കിലും എന്നെ രക്ഷിക്കണേ, എന്റെ കയ്യിലുള്ളതിന്റെ ഭാഗം ഞാൻ നിങ്ങൾക്ക് തരാം എന്ന് പറയുമ്പോ ഒരു നല്ല സുന്ദരനായിട്ടുള്ള കാർമേഘ വർണ്ണമുള്ള ഒരു ബാലൻ, നമ്മുടെ ആരാണത്, ശ്രീ മദൻ മോഹനാണ്. അപ്പൊ ഈ ബാലൻ ചെന്ന് ഇയാളടുത്ത് പറയും, ഈ കപൂറിന്റെ അടുത്ത് പറയും, ഒരു വലിയ ഒരു ബാബയുണ്ട് ഈ അവിടെ ദൂരെ, സനാതൻ ഗോസ്വാമി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തിന് ഒറ്റയ്ക്ക് തന്നെ ഈ ബോട്ടെല്ലാം വലിച്ച് കരയിൽ അടുപ്പിക്കാൻ സാധിക്കും. പക്ഷെ ഈ ബോട്ടിലുള്ള എല്ലാ സാധനങ്ങളും അദ്ദേഹത്തിന് കൊടുക്കണം എന്ന് പറയും. അപ്പൊ ഈ കപൂർ പറയും, ശരി ഞാൻ കൊടുക്കാം, എന്റെ കയ്യിലുള്ള 50% ഞാൻ നിങ്ങൾക്ക് തരാം എന്ന് പറയും. അങ്ങനെ ഈ കുട്ടി നേരെ പോയിട്ട് ബാബേനെ വിളിച്ചുകൊണ്ട് വരും. അപ്പൊ സനാതന ഗോസ്വാമി നമുക്കറിയാം നല്ല പ്രായമായി. അദ്ദേഹം ഈ കുട്ടിയെ വിളിച്ച് പയ്യെ പയ്യെ നടന്ന് അവിടെ വന്നപ്പോഴേക്കും എന്താണ്, ഈ കുട്ടി തന്നെ ആ ബോട്ട് വലിച്ച് നേരെയാക്കി. അപ്പോ ഇദ്ദേഹം ഈ കപൂർ പറയും, വളരെ നന്ദിയുണ്ട്, അങ്ങയുടെ ഈ അസിസ്റ്റന്റ് ആയിട്ട് നിൽക്കുന്ന ഈ കുട്ടി എന്നെ സഹായിച്ചു, അങ്ങേക്ക് എന്റെ കയ്യിലുള്ള 50% ഈ രത്നങ്ങളെല്ലാം തരാം. അപ്പൊ സനാതന ഗോസ്വാമി പറയും, രത്നങ്ങളൊന്നും എനിക്ക് വേണ്ട, ഇതൊക്കെ വെച്ച് ഞാൻ എന്ത് ചെയ്യാനാണ്, നിന്റെ കയ്യിൽ ഉപ്പുണ്ടോ എന്ന് ചോദിക്കും. ഉപ്പ് മാത്രം മതി. എന്തിനാണ് ഉപ്പ്? നമ്മുടെ മദൻ മോഹൻ ചോദിച്ചു, കുറച്ച് ഉപ്പൊക്കെ ഇട്ട് വേണ്ടേ, എനിക്ക് എന്തേലും ഒന്ന് തന്നൂടെ, കുറച്ച് ടേസ്റ്റ് ഒക്കെ വേണ്ടേ എന്ന് ചോദിക്കും. അപ്പൊ ഈ കപൂർ പറയും, ഈ ബോട്ടിൽ 2-3 ചാക്ക് ഉപ്പുണ്ട്, അത് നിങ്ങൾ എടുത്തോളൂ എന്ന് പറയും. അങ്ങനെ സനാതന ഗോസ്വാമി, ഇതെനിക്ക് ആവശ്യമുള്ളതാണ്, ഇനി നിങ്ങൾക്ക് വേറെ സേവനം വല്ലതും എനിക്ക് തരണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യൂ, എന്റെ മദൻ മോഹന് ഒരു ക്ഷേത്രം പണിഞ്ഞു തരണം. അങ്ങനെ ഒരു ക്ഷേത്രം പണിഞ്ഞു തന്നാൽ അത് വളരെ വലിയൊരു സേവനമായിരിക്കും. അങ്ങനെ കപൂറാണ് രാധാ മദൻ മോഹൻ ടെമ്പിൾ ക്ഷേത്രം. ഇപ്പൊ വൃന്ദാവനത്തിൽ പോയവർക്കറിയാം, രാധാ മദൻ മോഹനിൽ നമ്മൾ പോകുന്നുണ്ട്. അപ്പൊ മദൻ മോഹൻ ക്ഷേത്രം കൺസ്ട്രക്ട് ചെയ്തത് അത് ഈ കപൂറാണ്. സനാതന ഗോസ്വാമിയുടെ നിർദ്ദേശപ്രകാരമാണ് ആ ഒരു ക്ഷേത്രം പണിതത്. അതാണ് വൃന്ദാവനത്തിലെ ആദ്യത്തെ ക്ഷേത്രം. വൃന്ദാവനത്തിലെ ആദ്യത്തെ ക്ഷേത്രം എന്ന് പറയുന്നതാണ്. അപ്പൊ ഈ സമയത്ത് ജഗന്നാഥ് പുരിയിൽ അവിടെ ജഗന്നാനന്ദ പണ്ഡിതും ചൈതന്യ മഹാപ്രഭുവായിട്ട് വഴക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് നമുക്കറിയാം, ആരാണ്, സത്യഭാമയും വൃന്ദാവനത്തിലുള്ള കൃഷ്ണനുമായിട്ടുള്ള ആ വഴക്കാണ് നടക്കുന്നത്. അങ്ങനെ ചൈതന്യ മഹാപ്രഭു പറയും, ജഗന്നാനന്ദ പണ്ഡിറ്റിന്റെ അടുത്ത് പറയും, നീ സനാതന ഗോസ്വാമിന്റെ അടുത്ത് പോണം, നീ നേരെ വൃന്ദാവനത്തിൽ പോകണം, പക്ഷെ ചില കണ്ടീഷൻ ഉണ്ട്. വൃന്ദാവനത്തിൽ അധിക നാള് നീ നിൽക്കരുത്, കാരണം നീ അവിടെ ചെന്ന അപരാധങ്ങൾ ചെയ്യും. ഒറ്റയ്ക്ക് പോവുക, ആരെയും കൂടെ കൂട്ടരുത്, പക്ഷെ സനാതന ഗോസ്വാമിയുടെ കീഴിൽ വേണം നിൽക്കാൻ. എന്നിട്ട് സനാതന ഗോസ്വാമിയുടെ അടുത്ത് പറയണം, ഞാൻ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് വരുന്നുണ്ട് എന്ന് പറയും. അങ്ങനെ ജഗദാനന്ദ പണ്ഡിത് വൃന്ദാവനത്തിൽ ചെല്ലുന്നു, സനാതന ഗോസ്വാമിയുടെ അടുത്ത് പറയുന്നു. സനാതന ഗോസ്വാമി വൃന്ദാവനത്തിലെ 12 ദ്വാദശ കാനനമെല്ലാം കാണിച്ചു കൊടുക്കുന്നു. അദ്ദേഹം മധുകരിയിൽ നിന്ന് കിട്ടുന്നതെല്ലാം എങ്ങനെയൊക്കെ അദ്ദേഹത്തിന് സേവനം ചെയ്യാൻ പറ്റുമോ അതേപോലെ ജഗദാനന്ദ പണ്ഡിത്തിന്റെ സേവനങ്ങൾ ചെയ്യുന്നു. അപ്പൊ ഓരോ ദിവസവും ഇദ്ദേഹം കാത്തിരിക്കുകയാണോ, ഇന്ന് ചൈതന്യ മഹാപ്രഭു വരും, ഇന്ന് വരും, അങ്ങനെ ഓരോ ദിവസം വരുമെന്ന് ചിന്തിച്ച് ഇദ്ദേഹം തന്റെ വിഗ്രഹം ഇരിക്കുന്ന സ്ഥലവും എല്ലാം എല്ലാ അറേഞ്ച്മെന്റ്സും ചെയ്യും ഓരോ ദിവസവും. അങ്ങനെ 2 മാസമായി, ഇതുവരെ ചൈതന്യ മഹാപ്രഭു വന്നില്ല. അപ്പൊ ജഗദാനന്ദ പണ്ഡിത് തിരിച്ചു പോകാറായി. അപ്പൊ സനാതന ഗോസ്വാമി 4 സമ്മാനങ്ങൾ കൊടുത്തുവിടും ചൈതന്യ മഹാപ്രഭുവിന് കൊടുക്കാൻ. വൃന്ദാവനത്തിലെ മണ്ണ്, ഗോവർദ്ധനത്തിന്റെ ഒരു ശില, പിന്നെ ഒരു മാലയും കുറച്ച് ഫ്രൂട്ട്സും ഒക്കെ ഇദ്ദേഹം കൊടുത്തുവിടുക. അങ്ങനെ ചൈതന്യ മഹാപ്രഭുവിന്റെ ജഗദാനന്ദ പണ്ഡിത് കൊണ്ട് കൊടുക്കുന്നു. അദ്ദേഹത്തിന് വളരെ സന്തോഷമായി. അദ്ദേഹം അതെല്ലാം സ്വീകരിച്ചു. അങ്ങനെ ആ ഫ്രൂട്ട്സ് എല്ലാം ബാക്കിയുള്ള ഭക്തന്മാർക്ക് കൊടുക്കുന്നു.
അപ്പോഴും സനാതന ഗോസ്വാമി കാത്തിരിക്കുകയാണ്. കാരണം അദ്ദേഹം വരുമെന്ന് അറിഞ്ഞു. എന്നിട്ട് എത്ര നാളായിട്ടും വരുന്നില്ലല്ലോ. ഓരോ ദിവസവും അദ്ദേഹത്തിന്റെ ആ കാത്തിരിപ്പിന്റെ ആ ഈ പ്രതീക്ഷയുടെ കാഠിന്യം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം രാത്രിയില് സനാതന ഗോസ്വാമിയുടെ സ്വപ്നത്തില് ചൈതന്യ മഹാപ്രഭു ഈ ദ്വാദശ ആദിത്യ തില എന്ന സ്ഥലത്ത് വരുന്നു. അവിടെ ഇദ്ദേഹം അറേഞ്ച് ചെയ്ത സ്ഥലത്ത് ചൈതന്യ മഹാപ്രഭു ഇരിക്കുകയാണ്. ഉടനെ ഇദ്ദേഹം സ്വപ്നത്തിൽ നിന്ന് ഉണർന്നപ്പോ അദ്ദേഹത്തിന് മനസ്സിലായി ശരിക്കും വരുന്നതും പോലെ തന്നെയാണ് ഇദ്ദേഹം ഇപ്പോ വന്നിരിക്കുന്നത്. അദ്ദേഹം അത് സ്വീകരിച്ചു കഴിഞ്ഞു. ഞാൻ ഈ എല്ലാം അറേഞ്ച്മെന്റ്സും ചെയ്തത് നമ്മുടെ ചൈതന്യ മഹാപ്രഭുവിനെ സ്വീകരിക്കാൻ ചെയ്തതെല്ലാം ചൈതന്യ മഹാപ്രഭു അവിടെ വന്നില്ല എന്നുണ്ടെങ്കിലും അദ്ദേഹം സ്വീകരിച്ചു എന്നതിന്റെ നിർദ്ദേശം പോലെയാണ് ഇദ്ദേഹത്തിന് സ്വപ്നത്തിൽ അദ്ദേഹം വന്നത്. അങ്ങനെ സനാതന ഗോസ്വാമി വൃന്ദാവനത്തിൽ തന്നെ താമസിക്കുകയാണ്. എല്ലാ ദിവസവും ഗോവർദ്ധന പരിക്രമ 40 കിലോമീറ്റർ 42 കിലോമീറ്റർ ഉണ്ട് ഗോവർദ്ധന പരിക്രമ. എല്ലാ ദിവസവും അദ്ദേഹം പരിക്രമ ചെയ്യും. 90 വയസ്സായി. ശരീരം എത്ര നമ്മൾ തന്നെ നടക്കുമ്പോൾ നമുക്കറിയാം എത്ര മണിക്കൂറാണ് എടുക്കുക ഗോവർദ്ധന പരിക്രമം ചെയ്യാനായിട്ട്. അപ്പൊ ഒരു ദിവസം കൃഷ്ണൻ തന്നെ വന്നിട്ട് ഗിരിരാജിന്റെ ഒരു പാറ എടുക്കും. ആ പാറയിൽ കാല് പതിഞ്ഞ് ആ കാൽ പാദമുള്ള ആ ഇംപ്രഷൻ ഉള്ള ആ പാറ കൊടുത്തിട്ട് പറയും, സനാതൻ അങ്ങ് ഈ ഒരു കല്ല് മാത്രം പ്രദക്ഷിണം ചെയ്താൽ മതി, അത് ഈ ഗോവർദ്ധനം മൊത്തവും പ്രദക്ഷിണം ചെയ്യുന്നതിന് തുല്യമാണ്. ഈ പാറയാണ് നമ്മുടെ വൃന്ദാവനത്തിൽ പോയവർക്കറിയാം രാധാ ദാമോദർ ക്ഷേത്രത്തില് ഈ കല്ല് വെച്ചിട്ടുണ്ട്. അപ്പൊ ദാമോദർ ക്ഷേത്രത്തിനെ നമ്മൾ എത്ര വട്ടം പരിക്രമം ചെയ്യുന്നോ അത് ഗോവർദ്ധന പർവ്വതം പരിക്രമം ചെയ്യുന്നതിന് തുല്യമാണ്. ഈ ഭഗവാന്റെ കാൽപാദം പതിഞ്ഞ ആ പാടുള്ള ശിലയാണ് അവിടെ രാധാ ദാമോദർ ക്ഷേത്രത്തിൽ ഇപ്പോഴും ഉള്ളത്. അപ്പൊ അദ്ദേഹം പറയും, ഈ ശരീരം ഇങ്ങനെ ഒരുപാട് ദ്രോഹിക്കരുത്, അങ്ങേക്ക് ഇങ്ങനെ നടക്കാനായിട്ട് ഉള്ള കെൽപ്പില്ല, അതുകൊണ്ട് ഈ കല്ല് ഈ ശില മാത്രം അങ്ങ് ഇങ്ങനെ നടന്നാൽ മതി എന്ന് പറയും. പിന്നീട് നമ്മുടെ സനാതന ഗോസ്വാമിയുടെ വേറൊരു ലീലയാണ്. അദ്ദേഹം നന്ദഗ്രാമിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അവിടെ നന്ദഗ്രാമില് പോയിട്ട് ഇദ്ദേഹം ഒറ്റയ്ക്ക് നിൽക്കും. ഒറ്റയ്ക്കാണ്, വേറെ ആരും ഇല്ല. ചിലപ്പോ എഴുത്തിലായിരിക്കും, ചിലപ്പോ ധ്യാനത്തിലായിരിക്കും, ചിലപ്പോ അദ്ദേഹം കരയും. ഈ ഭഗവാനുമായിട്ടുള്ള വിരഹ ദുഃഖത്തില് ഭക്ഷണം കഴിക്കില്ല, കുടിക്കില്ല, ഉറങ്ങുന്നത് തറയിൽ കിടന്ന് ഉറങ്ങും. അങ്ങനെ ഒരു ദിവസം ഒരു കുട്ടി തന്റെ കയ്യിലുള്ള ഒരു കുടം പാലുമായിട്ട് ചെല്ലും. അപ്പോ പാലുമായിട്ട് ചെല്ലുമ്പോ നമ്മുടെ സനാതന ഗോസ്വാമിയുടെ അടുത്ത് പറയും, ഞാൻ നന്ദഗ്രാമിലുള്ളതാണ്, എല്ലാ വ്രജവാസികളും പറയാണ് അവരുടെ ഹൃദയം പൊട്ടുകയാണ് അങ്ങയെ കണ്ടിട്ട്, അങ്ങേ ഇങ്ങനെ തറയിലൊക്കെ കിടക്കുന്നു, കരയുന്നു, അതുകൊണ്ട് അങ്ങ് ആകെ ക്ഷീണിച്ചിരിക്കുകയാണ്, അതുകൊണ്ട് അങ്ങ് ഈ പാല് കുടിക്കുക, കൂടാതെ ഒരു ഭജൻ കുട്ടീർ ഇവിടെ ഉണ്ടാക്കുക. എന്തിനാ ഇങ്ങനെ വെയിലത്ത് ഒറ്റയ്ക്ക് ഇരിക്കുന്നത്, അങ്ങേക്ക് ഭജന ചെയ്യാനായിട്ട് ഒരു സ്ഥലം ഉണ്ടാക്കിക്കൂടെ? ഇപ്പൊ ഇതിൽ കാണാം, ഇതാണ് ഭജൻ കുട്ടീർ എന്ന് പറയുന്നത്. ഇവിടെ ഇരുന്നായിരിക്കണം ഭജന ചെയ്യേണ്ടത്. അപ്പൊ ഭജൻ കുട്ടീരിൽ ഇരുന്ന് ഭജൻ ചെയ്തൂടെ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോ ഈ കുട്ടി എന്നിട്ട് പറയും, ഈ പാല് കുടിച്ചോളൂ, പാല് കുടിച്ചു കഴിഞ്ഞിട്ട് ഞാൻ കുറെ കഴിഞ്ഞിട്ട് ഈ കുടം വന്ന് എടുത്തോളാം എന്ന് പറയും. അങ്ങനെ നമ്മുടെ സനാതന ഗോസ്വാമി ആ പാലൊന്ന് കുടിച്ചപ്പോ തന്നെ അദ്ദേഹം ബോധരഹിതനാവുകയാണ്. കണ്ണീര് വരുന്നു, അദ്ദേഹത്തിന്റെ ശരീരം വിറയ്ക്കുന്നു. അപ്പൊ ഇദ്ദേഹത്തിന് മനസ്സിലായി എന്താണ് അതീന്ദ്രിയ ഭാവം വന്നു. ഈ കുട്ടി എന്ന് പറയുന്ന മറ്റാരുമല്ല, അത് നമ്മുടെ മദൻ മോഹൻ തന്നെയാണ്. ആ നന്ദഗ്രാവില് വന്നിരിക്കുകയാണ്. അങ്ങനെ സനാതന ഗോസ്വാമി ഒരു ഭജൻ കുട്ടീർ അവിടെ നിർമ്മിക്കുന്നു. അപ്പൊ രൂപ ഗോസ്വാമിയും ആ നന്ദഗ്രാവിൽ ഉണ്ടായിരുന്നു. രൂപ ഗോസ്വാമി അവിടെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം ഇദ്ദേഹം ചിന്തിക്കും, എന്താണ് തന്റെ ഗുരുവായിട്ടുള്ള, കൂടാതെ തന്റെ ജ്യേഷ്ഠനും സഹോദരനുമായിട്ടുള്ള സനാതന ഗോസ്വാമിയെ കാണണം. അപ്പോ അദ്ദേഹത്തിന് കൊടുക്കാൻ കയ്യിലൊന്നും ഇല്ല. അങ്ങനെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കും. കാരണം അദ്ദേഹത്തിന് കൊടുക്കണ്ടേ, കാണുമ്പോ എന്തെങ്കിലും നമ്മള് ദദാതി പ്രതിഗ്രഹണാദി ഗുഹ്യമാക്കിയാതി പ്രശതി ഭുങ്ക്തേ പോജയതേ ചെയ്യുക, നമ്മള് അങ്ങോട്ടും കൊടുക്കൽ വാങ്ങൽ ആ ഒരു ഭക്തന്മാരും തമ്മിലുള്ള ഒരു റിലേഷനാണ്. അങ്ങനെ കൊടുക്കണ്ടേ എന്ന് ചിന്തിച്ച് കയ്യിലൊന്നും ഇല്ല. അപ്പൊ നാമം ജപിക്കുമ്പോ ഒരു സുന്ദരിയായിട്ടുള്ള ഒരു ഗോപി, കിഷോരി, ഒരു 10-14 വയസ്സുള്ള ഒരു ഗോപി പെൺകുട്ടി വന്നിട്ട് ഇദ്ദേഹത്തിന് കുറച്ച് പാലും പഞ്ചസാരയും അരിയും കുറെ കുങ്കുമവും ഇതെല്ലാം കൊടുക്കുകയാണ്.
എന്നിട്ട് പറയും അങ്ങ് നല്ല ഒരു പായസം ഉണ്ടാക്കിക്കോളൂ എന്ന് പറയും. അപ്പൊ രൂപഗോസ്വാമി പറയും പക്ഷെ എനിക്ക് സമയമില്ല, എനിക്ക് ഭജന ചെയ്യണ്ടേ. ആ ശരിയാ, അങ്ങ് ഭജന ചെയ്തോളൂ, ഞാൻ ഇവിടെ നല്ല പായസമൊക്കെ ഉണ്ടാക്കി തരാം. അങ്ങനെ ഈ കുട്ടി പായസമൊക്കെ ഉണ്ടാക്കിയിട്ട് രൂപഗോസ്വാമിക്ക് കൊടുക്കുകയാണ്. അങ്ങനെ രൂപഗോസ്വാമി ഇത് നേരെ കൊണ്ട് സനാതന ഗോസ്വാമിക്ക് കൊടുക്കുന്നു. അങ്ങനെ സനാതന ഗോസ്വാമി ഈ ഒരു പായസം സ്വീകരിച്ച് അത് കഴിച്ചപ്പോ, കാരണം സനാതന ഗോസ്വാമിക്ക് നേരത്തെ പാല് കുടിച്ചുള്ള അനുഭവം ഉണ്ട്. അപ്പം ഈ പായസം കുടിച്ചപ്പോ ഇദ്ദേഹത്തിന് ഒരു മനസ്സിലായി ഇത് സാധാരണ പായസമല്ല. അപ്പൊ ചോദിക്കും ഇത് ആരാണ് ഉണ്ടാക്കിയത്, നീ ഉണ്ടാക്കിയതാണോ? അപ്പം രൂപഗോസ്വാമി പറയും ഇല്ല, ഞാനല്ല, ഒരു ഗോപി ആയിരുന്നു, ആ ഗോപിയാണ് ഉണ്ടാക്കിയത്. അപ്പൊ ആ ഗോപിയെ കുറിച്ച് പറയൂ, എങ്ങനെ ഇരിക്കും കാണാൻ? ഇത് 14 വയസ്സുള്ള നല്ല സ്വർണ്ണവർണ്ണത്തിലുള്ള നല്ല സുന്ദരിയായിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. അപ്പൊ ആ കുട്ടിയെ കുറിച്ച് വർണ്ണിക്കാൻ തുടങ്ങി. അപ്പം സനാതന ഗോസ്വാമി രൂപ ഗോസ്വാമിയുടെ അടുത്ത് പറയും, രൂപ നീ എന്താണ് ഈ ചെയ്തത്? നമ്മുടെ എല്ലാവരുടെയും മാസ്റ്റർ ആയിട്ടുള്ള നേതാവായിട്ടുള്ള രാധാ റാണിയെ കൊണ്ട് നീ സേവനം ചെയ്യിക്കുകയോ? രാധാ റാണി സ്വയം വന്നാണ് ഈ പായസം ഉണ്ടാക്കി തന്നത്. നമുക്ക് ശരണം തരുന്ന രാധാ റാണിയെ നീ എന്താണ് രാധാ റാണിക്ക് നിന്റെ സേവകയായിട്ട് സ്വീകരിക്കുന്നോ ചോദിക്കും. അപ്പൊ രൂപ ഗോസ്വാമി സനാതന ഗോസ്വാമി അങ്ങനെ രണ്ടുപേരും ആ പായസം കഴിച്ച് അതിന്റെ ആസ്വദിക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് നമുക്ക് സനാതന ഗോസ്വാമിയുടെ വേറൊരു ഉദാഹരണം നമുക്കറിയാം. ആ ചിന്താമണി കല്ലിന്റെ ഉദാഹരണം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആ ചിന്താമണി കല്ല് എന്താണ് ആ ഉദാഹരണം? ഒരു ബ്രാഹ്മണൻ, മഹാദേവന്റെ ഭക്തനായിട്ടുള്ള ഒരു ബ്രാഹ്മണനാണ്. ആ ബ്രാഹ്മണൻ വന്ന് എന്താണ് എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് വളരെ ദരിദ്രനാണ്. അപ്പൊ ശിവന്റെ അടുത്ത് മഹാദേവനോട് പ്രാർത്ഥിക്കും, എനിക്ക് വരം കിട്ടണം, എനിക്ക് ഒരുപാട് സ്വത്ത് വേണം എന്നുള്ള, എനിക്ക് എന്തെങ്കിലും വിലപിടിപ്പുള്ളത് വേണം എന്നുള്ള ചിന്തയിൽ. അപ്പൊ പറയും സനാതന ഗോസ്വാമിയുടെ അടുത്തുണ്ട്, നീ അവിടെ ചെന്നോളൂ. അങ്ങനെ സനാതന ഗോസ്വാമിയുടെ അടുത്ത് ചെല്ലുമ്പോ എന്താണ് അതോ അവിടെ കിടപ്പുണ്ട്. എവിടെയാണ് കിടക്കുന്നത് ആ ചിന്താമണിക്കല്ല്? സനാതന ഗോസ്വാമി ആ ചിന്താമണിക്കല്ല് എവിടെയാ വെച്ചിരിക്കുന്നത്? വേസ്റ്റ് ബാസ്ക്കറ്റില്. അതെ അതെ, ഡസ്റ്റ്ബിന്നില്ല, വേസ്റ്റ് ബാസ്ക്കറ്റിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പൊ പറയും ഇത്രയും വിലപിടിപ്പുള്ള ഈ കല്ല് വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഇടുക എന്ന് പറഞ്ഞാൽ ഇതിനും ഉയർന്ന എന്തോ ഇദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. അഥവാ അത് എന്താണ് എന്ന് ചോദിക്കുമ്പോഴാണ് അത് വേണമെന്നുണ്ടെങ്കിൽ നീ ഈ കല്ലെടുത്ത് ദൂരെ കളയാൻ പറയും. അപ്പൊ ആ കല്ലെടുത്ത് ദൂരെ കളയുമ്പോ അദ്ദേഹം കൊടുക്കുന്നു. എന്താണ് ആ ഏറ്റവും വിലപിടിപ്പുള്ള കാര്യം? എന്താണ് കൊടുത്തത്? എന്തായിരുന്നു കൊടുത്തത്? ഭഗവാനെ കുറിച്ചുള്ള അല്ല, അത് തന്നെ. എന്താണ് ഏറ്റവും ഹരിനാമമാണോ? ഹരിനാമം. ഭഗവാന്റെ നാമം, ആ നാമമാണ് ഈ ബ്രാഹ്മണന് കൊടുത്തത്. അപ്പൊ ഈ സ്വർണം, എന്ത് തൊട്ടാലും സ്വർണമാകുന്ന ഈ കല്ലിനേക്കാളും വലുതാണ് ഏറ്റവും വലിയ അമൃതമായിട്ടുള്ള ഹരിയുടെ നാമം. പിന്നീട് ഒരിക്കൽ നമ്മുടെ സനാതന ഗോസ്വാമി വൃന്ദാവനത്തിൽ വാസിക്കുകയാണ്. അവിടെ ഭജൻ കുട്ടിയിൽ അദ്ദേഹം ഗോവർദ്ധനത്തിന്റെ അടുത്താണ്. അവിടെ ചക്രതീർത്ഥ എന്ന സ്ഥലത്താണ് ഇദ്ദേഹം ഇരിക്കുന്നത്. അപ്പൊ ഈ സനാതന ഗോസ്വാമിയുടെ നാമജപം കേട്ടിട്ട് നമ്മുടെ മഹാദേവൻ അതിൽ ആകൃഷ്ടനായിട്ട് എല്ലാ ദിവസവും മഹാദേവൻ അവിടെ വരും. ചക്രതീർത്ഥയിൽ വന്ന് സനാതന ഗോസ്വാമിയുടെ നാമം, ഹരിനാമം കേൾക്കാൻ. കാരണം രാമനാമമാണ് നമ്മുടെ മഹാദേവൻ എപ്പോഴും ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. മഹാദേവൻ ആ ധ്യാനത്തിലിരിക്കുന്ന രാമനാമത്തിലാണ്. അദ്ദേഹത്തിന്റെ കൂടെ പാർവതി, ഗണേശൻ, കാർത്തികേയൻ എല്ലാരും ആ രാമനാമം ജപിക്കുന്നുണ്ട്. അപ്പം ഹരിനാമം, സനാതന ഗോസ്വാമിയുടെ ഹരിനാമം കേട്ട് അതിൽ ആകൃഷ്ടനായിട്ട് മഹാദേവൻ വരികയാണ്. അപ്പൊ ഒരു ദിവസം സനാതന ഗോസ്വാമി ആ സ്ഥലം വിട്ടിട്ട് പോകും. അപ്പൊ മഹാദേവൻ സ്വപ്നത്തിൽ വന്നിട്ട് പറയും, നീ എന്തിനാണ് ആ സ്ഥലത്ത് നിന്ന് പോയത്? കാരണം ഞാൻ എന്റെ ഭാര്യയും എന്റെ കൈലാസവും എല്ലാം വിട്ടിട്ട് നിന്റെ നാമം കേൾക്കാനായിട്ടാണ് ഞാനിവിടെ വന്നത്. അപ്പൊ സനാതന ഗോസ്വാമി പറയും, അത് അവിടെ ഭയങ്കര കൊതുകടിയാണ്, അതുകൊണ്ടാണ് ഞാൻ ആ സ്ഥലത്ത് നിന്ന് പോയത്. അങ്ങനെ മഹാദേവൻ പറയും, വിഷമിക്കണ്ട, നീ അവിടെ വന്നോളൂ, നിനക്ക് വേറെ മറ്റ് പ്രശ്നങ്ങളൊന്നും കാണില്ല. കാരണം എനിക്ക് അവിടെ വന്ന് നിന്റെ നാമജപം കേൾക്കണം. അങ്ങനെ സനാതന ഗോസ്വാമി വീണ്ടും അവിടെ വരുന്നു. അവിടെ പിന്നെ കൊതുകുകളുടെ ശല്യമൊന്നും ഇല്ല. അങ്ങനെ നമ്മുടെ മഹാദേവൻ അവിടെ ചക്രതീർത്ഥയില് ഈ ഹരിനാമം കേട്ട് എല്ലാ ദിവസവും സനാതന ഗോസ്വാമിയുടെ അടുത്തിരുന്ന് ഹരിനാമം കേൾക്കുന്നുണ്ട്. ആ സ്ഥലത്തിന്റെ പേരാണ്, അവിടെ ആ മഹാദേവന്റെ ഒരു വിഗ്രഹമുണ്ട്, അതാണ് ചക്രേശ്വർ മഹാദേവ്. ചക്രേശ്വർ മഹാദേവ് എന്ന് പറയുന്നതാണ് അവിടെ മഹാദേവന്റെ പ്രതിഷ്ഠയുള്ളത്.
അപ്പൊ അങ്ങനെ ഒരുപാട് ഒരുപാട് ലീലകളാണ് നമ്മുടെ സനാതന ഗോസ്വാമി. ഇത് നമ്മൾ ഒരു ഗോസ്വാമി ആയതേ ഉള്ളൂ. ഇനി എത്ര എത്ര ഗോസ്വാമി, ഇതെല്ലാം നമ്മുടെ ചൈതന്യ ചരിതാമൃതത്തിലുണ്ട്. ചരിതാമൃതം വായിക്കുമ്പോൾ നമുക്ക് ഒരുപാട് ഒരുപാട് ലീലകൾ എല്ലാ ഗോസ്വാമിമാരുടെയും മനസ്സിലാവുന്നതാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. സനാതന ഗോസ്വാമി की जय, श्रील रूप गोस्वामी की जय, षड गोस्वामी की जय, चैतन्य महाप्रभु की जय, गौर